ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ രാമ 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 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഇന്നലെ രമേശൻ ബാബു ഉണ്ടായിരുന്നാ? ഉണ്ടായിരുന്നു. ഇച്ചിരി ലേറ്റ് ആയിട്ടായിരുന്നു സാറേ വന്നത്. ഹരേ കൃഷ്ണ. സ്റ്റാർട്ടിങ്ങില് കണ്ടില്ല. ഹരേ കൃഷ്ണ. പ്രഭു വീഡിയോ ഓൺ ചെയ്തിരിക്കുന്നുണ്ട്. വീഡിയോ ഓൺ ചെയ്തിട്ടുള്ള ബെനിഫിറ്റ് അതന്നെ, നമുക്ക് ആളെ പെട്ടെന്ന് റെക്കഗ്നൈസേഷൻ നടത്തും. നമുക്ക് അതിന്റെ ഒരു വേറൊരു ബെനിഫിറ്റ്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ ഇന്ററാക്ഷൻ കൂടും നമ്മൾ തമ്മിൽ. അതന്നെ എല്ലാവരോടും മാക്സിമം ട്രൈ ചെയ്യാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. ചെയ്യാൻ പറ്റുന്നവര് വീഡിയോ ഓൺ ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാവും. അല്ലെങ്കിൽ നമുക്ക് ആളെ മനസ്സിലാവില്ലല്ലോ, നമ്മളിങ്ങനെ ബുദ്ധിയിലായിട്ട് സംസാരിക്കും. ഓക്കെ. കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്, അതുകൊണ്ടായിരുന്നു ചെയ്യാൻ പറ്റുന്നവര് ചെയ്യാം. കാരണം പറയാൻ പറ്റില്ല, പലർക്കും പല ബിസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ മാക്സിമം ട്രൈ ചെയ്തിരിക്കും. നമ്മൾ ആകപ്പാടെ 1 മണിക്കൂറാണ് നമ്മൾ അതിന് ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പൊ ആ ടൈം നമ്മൾ എന്താണ്, അത് ശ്രദ്ധിച്ചിരിക്കും. ഒന്നാമത്തെ കാര്യം അതാണ്, നമ്മൾ ശ്രദ്ധിക്കും. അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഒക്കെ ഓഫ് ചെയ്തിരുന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. അപ്പൊ അതിന് ഒരു ബെനിഫിറ്റ്. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. ഹരേ കൃഷ്ണ. പിന്നെ ആത്മീയ ലെവലിൽ പറയുമ്പോൾ അതിന്റെ ലെവൽ ട്രൈ ചെയ്യും, മാക്സിമം ചെയ്യാവുന്നവര് ചെയ്യാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭിഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജലപദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനേ നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജനത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. ഹരേ എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ ലാസ്റ്റ് വരെ ആയിട്ടുണ്ടായിരുന്നു അല്ലേ? രണ്ട് പാരഗ്രാഫും കൂടെ അല്ലേ? ഇതാണ് തോന്നുന്നു എനിക്ക്.
ഇന്നലെ നമ്മൾ ലാസ്റ്റ് വരെ എത്തിയത് എന്താണ്? സമൂഹം മുഴുവൻ അതിന്റെ ധർമ്മങ്ങൾ പുലർത്തിയും കൃഷ്ണാപദ ജീവൻ തുടങ്ങുകയും ചെയ്ത് അതിൽ അംഗങ്ങളായ സമാധാനവും സന്തോഷവും അതിന് മുന്നോട്ടാണ്. ഓക്കെ, ഉദ്ധവരെ പറ്റിയാണ് പറഞ്ഞത്. ഓക്കെ, ഈ പോയിന്റ് അല്ലേ പറഞ്ഞത്? എന്റെ ഓർമ്മ ഇതാണ്. മനുഷ്യവർഗത്തിന്റെ കാർഷിക വസ്തുക്കളുടെ ഉൽപാദനം, വിപണനം, വിതരണം വൈശ്യന്റെ ധർമ്മം, അതാണ് പറഞ്ഞുകൊണ്ട് വന്നത്. ഓക്കെ, ഇതിന് മുന്നത്തെയാണ് അല്ലേ അപ്പൊ? ഓക്കെ ഓക്കെ, ഇതാ ഇന്ന് ഇതേവരെയും പറഞ്ഞല്ലേ? ഓക്കെ ഓക്കെ, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്നലത്തെ ക്ലാസ്സിന്റെ കണ്ടിന്യൂഷൻ ചെയ്യാം നമുക്ക്. അപ്പൊ ഇതിൽ പറഞ്ഞത് 4 വർണ്ണങ്ങളെ പറ്റിയാണ് പറഞ്ഞത് അല്ലെ? 4 വർണ്ണങ്ങൾ നമ്മൾ ഇന്നലെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തു. 4 വർണ്ണങ്ങൾ എന്തൊക്കെയാണെന്നും ആ വർണ്ണങ്ങളിൽ എന്തൊക്കെയാണ് ഓരോരുത്തരുടെ ധർമ്മം എന്താണെന്നൊക്കെ നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. പിന്നെ അതിൽ കൂടുതൽ പറഞ്ഞ എന്താണ്? ഈ 4 വർണ്ണങ്ങളും തമ്മിലുള്ള പൂർണ്ണമായ സഹകരണവും അതിന്റെ ഫലമായി സമൂഹത്തിന് മൊത്തമായ ആത്മീയ പുരോഗതിയും ഉണ്ടായി. സഹകരണം ഇല്ലാതാകുമ്പോൾ സമൂഹം അധപ്പതിക്കുകയും ഇപ്പോൾ കലിയുഗത്തിന്റെ അവസ്ഥയും ഇതാണ് ചെയ്യുന്ന അവസ്ഥ ഇതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ പറയുന്നുണ്ടല്ലേ 4 വർണ്ണങ്ങളും, ഈ 4 വർണ്ണങ്ങൾ തമ്മിൽ ഒരു കണക്ഷൻ വേണം. അതാണ് ഭഗവാനെ ആ വിരാട് രൂപത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഭഗവാന്റെ അംശങ്ങളാണ് അല്ലെ? ശരീരഭാഗങ്ങളായിട്ടാണ് കാണിച്ചിരിക്കുന്നത് ഓരോന്നും. കാല് ശൂദ്രന്മാര് അല്ലെങ്കിൽ അരക്കെട്ട് വൈശ്യര്, അങ്ങനെ നമുക്ക് പറയുന്നുണ്ട്. അപ്പൊ എന്താണ്? ഇതൊരു രൂപമായിട്ട് തന്നെ ഒന്നിച്ചൊരു കണക്ഷൻ ഉണ്ടായാലോ മാത്രമേ നമ്മൾ ആത്മീയമായിട്ടുള്ള പുരോഗതി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എല്ലാ രീതിയിലും ഇത് ഇന്റർലിങ്ക് ആണ്, ഇത് കണക്ട് ചെയ്തിരിക്കണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? സമൂഹം അധപ്പതിച്ചിരിക്കും. അതിനൊരു സംശയമില്ല. ഇപ്പൊ കലിയുഗത്തിൽ നമ്മൾ കാണുന്നത് അതാണ്. ഇത് സമൂഹങ്ങൾ തമ്മിൽ എപ്പോഴും ഒരു വൈര്യം നിലനിൽക്കാണ് ചെയ്യുന്നത്. അതാണ് ഇതിന്റെ പ്രോബ്ലം എന്ന് പറഞ്ഞത്. അത് കലിയുഗത്തിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. മനുഷ്യ സമൂഹത്തിന് ഒട്ടാകെ ഉചിതമായ രീതിയിൽ നിലനിർത്താനാണ് കൃഷ്ണബോധം പ്രസ്ഥാനം ലക്ഷ്യമിട്ടിരിക്കുന്നത്. അപ്പൊ കൃഷ്ണബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരും തമ്മിൽ ഒരു ഐക്യം ഉണ്ടാക്കിയെടുക്കുക. ഐക്യം ഉണ്ടാക്കണം എങ്ങനെയാണ്? ഭഗവാനിൽ കൂടി, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടി ഒരു ഐക്യം ഉണ്ടാക്കിയെടുക്കുമ്പോൾ അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? എല്ലാവർക്കും സന്തോഷവും സൗഖ്യവും അരുളുന്നു. കൃഷ്ണ പുരോഗമനം ആനന്ദദയമാണ്. അപ്പൊ എന്താണ് ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ്? എല്ലാവർക്കും സന്തോഷവും കിട്ടും. കാരണം എന്താണ്? കൂടാതെ എന്താണ്? ഭഗവാനെ പറ്റി ചിന്തിക്കുമ്പോൾ ആനന്ദവും നമുക്ക് ലഭിച്ചിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക, എല്ലാവരും തമ്മിൽ ഒരു ഇന്റർലിങ്ക് ഉണ്ടാക്കി. അതാണ് ശരിക്കും കൃഷ്ണബോധ പ്രസ്ഥാനം ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. മനുഷ്യവർഗത്തിന്റെ സാമൂഹികവും ആത്മീയമായ അനുശാസനങ്ങൾ പിന്തുടരുന്നതിലൂടെ ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്ന് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നുണ്ട്. അപ്പൊ എന്താണ്? സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ, സാമൂഹികവും ആത്മീയമായ അനുശാസനങ്ങൾ പിന്തുടരുന്നതിൽ, അതിന് വൈദികമായിട്ടുള്ള നിയമങ്ങളിൽ എന്താണ്? രണ്ടും ഉണ്ടല്ലോ, ആത്മീയവും ഉണ്ട്, എന്നാൽ ഭൗതികവും നമുക്ക് കാണാൻ പറ്റാം. അപ്പൊ എന്താണ് പറയുക? ഇത് രണ്ടും ഈ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ ഇത് രണ്ടും കണക്ട് ചെയ്ത് കൊണ്ടുപോവാം. അങ്ങനെ ഭഗവാനെ നമുക്ക് തൃപ്തിപ്പെടുത്താൻ ഭഗവാൻ ആരോടാണ് പറയുന്നത്? ഉദ്ധവരോട് പറയുന്നുണ്ട്. ഈ സംവൃത്തനത്തിലൂടെ സമൂഹം ഒട്ടാകെ ജീവിതാവശ്യങ്ങൾ എളുപ്പത്തിൽ നേടുകയും ചെയ്യാം. കാരണം പരമപുരുഷ ഭഗവാനാണ് ജീവാത്മാവിന്റെ മുഴുവൻ നിലനിൽപ്പിനും ആധാരം എന്ന് തന്നെ. അപ്പൊ എന്താണ്? നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കണമെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ അല്ലെ? അപ്പൊ എന്താണ്? അത് സമൂഹത്തിൽ തന്നെ പല ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അവർ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താണ്? നമ്മുടെ ജീവിതാവശ്യങ്ങൾ എളുപ്പത്തിലേക്ക് നേടാനും കഴിയും. കൂടാതെ എന്താണ്? ഭഗവാൻ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരികയും ചെയ്യും. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും ഒന്നിച്ചാണ് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ ഒരു കണക്ഷൻ കിട്ടാണെന്ന് പറയുന്നത്. സമൂഹം മുഴുവനും അതിന്റെ ധർമ്മങ്ങൾ പുലർത്തുകയും കൃഷ്ണാബോധത്തിൽ ജീവിതം തുടരുകയും ചെയ്താൽ അതിൽ അംഗങ്ങൾക്കെല്ലാം സമാധാനവും സന്തോഷവും കൈവരും എന്ന കാര്യത്തിൽ സംശയം ഇല്ല. ഒന്നിനും ഒരു കുറവുമില്ലാതെ അവസ്ഥ ഈ ലോകം മുഴുവനും വൈകുണ്ഠമായി തീരും. അപ്പൊ സമൂഹം മുഴുവൻ അതിന്റെ ധർമ്മം. അപ്പൊ ഓരോ സമൂഹത്തിനും ഓരോ ധർമ്മങ്ങൾ ഉണ്ടാവും. നമുക്ക് നമ്മുടേതായ ധർമ്മങ്ങളുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, പലതരം ധർമ്മങ്ങള് നമുക്കുണ്ട്. ആ ധർമ്മങ്ങളെല്ലാതും നമ്മൾ പരിപാലിക്കാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം സന്തോഷത്തിലേക്ക് പറഞ്ഞു. എനിക്ക് എൻ്റെ ഡ്യൂട്ടി, എല്ലാവർക്കും അവരുടേതായ ഡ്യൂട്ടീസ് ഉണ്ട്. ഒരു രാജ്യത്തിന്റെ ഡ്യൂട്ടി, ഒരു സമൂഹമാണെങ്കിൽ സമൂഹത്തിന്റെ ഡ്യൂട്ടി, ഒരു കുടുംബമാണെങ്കിൽ കുടുംബത്തിന്റെ ഡ്യൂട്ടി ഉണ്ട്. എല്ലാവർക്കും ധർമ്മം ഉണ്ട് അല്ലെ? അച്ഛന് അച്ഛന്റെ ധർമ്മമുണ്ട്, അമ്മയ്ക്കാണ് അമ്മയുടെ ധർമ്മമുണ്ട്. എല്ലാതും ധർമ്മങ്ങളാണ്.
അത് നമ്മൾ കറക്റ്റ് ആയിട്ട് പരിപാലിച്ച് പോണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷം കൈവരും, ഇതിന് സംശയമില്ല. ഇതാണ് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവനും വൈകുണ്ഠമായി തീരും എന്നാ പറയുന്നത്. അപ്പൊ അതിനുള്ള വഴിയാണ് ശരിക്കും കൃഷ്ണാബോധത്തിലേക്ക് കൂടെ നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പൊ ഒറ്റയടിക്ക് നമുക്ക് എന്താണ് കൃഷ്ണബോധം നമുക്ക് ലഭിക്കില്ല. അതിനെ നമ്മളെ പടിപടിയായിട്ട് നമ്മൾ ഉയർത്തണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഉയരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തമോ രജോ ഗുണങ്ങളിൽ നിന്നും പതുക്കെ പതുക്കെ മാറി നമ്മൾ സാത്വിക ഗുണത്തിൽ എത്തിക്കഴിഞ്ഞാലേ നമുക്ക് എന്ത് സംഭവിക്കുള്ളൂ, എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ. രജോ ഗുണത്തിൽ നിന്നുകൊണ്ടോ അല്ലെങ്കിൽ തമോ ഗുണത്തിൽ നിന്നുകൊണ്ടോ ഒരിക്കലും ഇത് പറ്റില്ല. അതാണ് അതിന്റെ കുഴപ്പം. അപ്പൊ അതിൽ നിന്ന് പതുക്കെ പതുക്കെ നമ്മളെ കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അത് അത്രയും പരിശുദ്ധമായി കഴിഞ്ഞാലേ മാത്രം ഭഗവാന്റെ ലോകത്തിലേക്ക് നമ്മൾക്ക് കടത്തുള്ളൂ. വളരെ സിമ്പിൾ ആണ്. കാരണം അവിടെ ഒക്കെ പരിശുദ്ധമായ ആത്മാക്കളാണ് അല്ലെ. അവിടെ ചെന്നിട്ട് നമ്മൾ രജോ ഗുണം കൂടി ചെന്ന് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ സെറ്റ് ആവുക ഒരിക്കലും സെറ്റ് ആവില്ല. നമ്മൾ സിമ്പിൾ ആയിട്ട് പറയാം. ഇപ്പൊ ചില സ്ഥലങ്ങളിൽ ചില രാജ്യങ്ങളിൽ അവരുടേതായ നിയമങ്ങൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യേണ്ടതുണ്ടാവും അല്ലെ. അവിടെ ചെന്നിട്ട് ഒരു റൂൾസ് ഇല്ലാത്ത കൺട്രീസിൽ നിന്ന് പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഡിസ്റ്റർബൻസ് ആവും. അപ്പൊ അവരെന്താണ്, ഇപ്പൊ നമുക്കറിയാം ചില യൂറോപ്യൻ കൺട്രീസിൽ അവർക്ക് കുറെ നിയമങ്ങളുണ്ട്. ആ നിയമം ഫുൾഫില്ല് ചെയ്താലും അവന് വിസ കിട്ടുള്ളൂ. സിമ്പിൾ ആണ് അല്ലെ. പല യൂറോപ്യൻ അല്ലെ പല കൺട്രീസിൽ എന്താണ്, കാരണം അവരെ അനുസരിച്ച് ജീവിക്കാൻ നാം പഠിച്ചിരിക്കണം അല്ലെ. ജനറൽ ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. എന്നത് പറഞ്ഞപ്പോൾ ആത്മീയ ലെവലിൽ നമ്മള് ഭഗവാന്റെ ലോകം എന്ന് പറഞ്ഞത് വിശുദ്ധ സത്വഗുണത്തിന്റെ അപ്പുറത്താണ് ശരിക്കും എവിടെ ഉള്ളത്. സത്വഗുണത്തിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ വിശുദ്ധ സത്വഗുണം എന്ന് പറഞ്ഞത്. അത്രയും നമ്മൾ പരിപൂർണതയിലേക്ക് എത്തണം, എന്നാലേ നമുക്ക് അവിടേക്ക് കടക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതേവരെ നമ്മൾ എന്താണ് ഈ പരിശുദ്ധി ആവുന്നത് വരെയും നമ്മൾ ഇവിടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അതിനെന്താണ് നമ്മൾക്കുള്ള ഗുണം എന്താണ്, രജോ തമോ ഗുണങ്ങളായിരിക്കും ജനറൽ ആയിട്ട് നമ്മളേക്കിൽ കൂടുതൽ ഉണ്ടാവുക. പ്രത്യേകിച്ച് രജോ ഗുണമായിരിക്കും നമുക്ക് കൂടുതലുള്ള. അതിൽ നിന്ന് നമ്മൾ പതുക്കെ പതുക്കെ മാറ്റി കൊണ്ടുവരണം. ശ്രീമദ് ഭാഗവതത്തിൽ ഇതിന് സമാനമായ ഒരു പ്രസ്താവമുണ്ട്. ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നു. ാണ് ഈ സന്ദർഭം ഭഗവാൻ പറയുന്നത്. പ്രിയപ്പെട്ട ഉദ്ധവ, എല്ലാ മനുഷ്യരും കർമ്മനിരതരാണ്. വേദോക്തമായ ലൗകികമായ ആകട്ടെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടാതിരിക്കാൻ വയ്യ. ഇവയിൽ ഏതെങ്കിലൂടെയും കൃഷ്ണബോധത്തിൽ എന്നെ ആരാധിക്കുമെങ്കിൽ അവർ ഈ ലോകത്തും പരലോകത്തും സുഖമായി അനുഭവിക്കും. ഇക്കാര്യത്തിൽ സംശയം വേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഈ ഭഗവാൻ തന്നെ പറയുന്നതാണ് ആരോട്, ഉദ്ധവരോട് വീണ്ടും പറയാണ്, ഈ ലോകത്തിൽ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ഇരിക്കാൻ അവർക്ക് പറ്റില്ല. അങ്ങനെയാണ് ഭൗതിക ലോകം സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലെ. നമ്മൾ വെറുതെ ഇരുന്നാല് നമ്മുടെ ഉള്ളിലുള്ള ശരീരത്തിൽ എല്ലാ പാർട്സും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അത് പറഞ്ഞ ഈ ലോകത്തില് ചലനാത്മകമാണ്. കർമ്മം നടന്നേ തീരുള്ളൂ. എപ്പോഴും കർമ്മനിരതരാണ് എല്ലാവരും. അപ്പൊ അത് തന്നെ രണ്ട് തരത്തിലുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ, ഒന്ന് ലൗകികമായിട്ടുള്ള നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത കുഴപ്പമില്ല, വേദങ്ങൾക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ എന്തായാലും ചെയ്തോട്. പക്ഷെ അതിൽ എന്തുണ്ടാവണം, ഭഗവാൻ ഉണ്ടാവണം എന്നുള്ളൊരു സബ്ജക്റ്റ് മാത്രമാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തും പരലോകത്തും സുഖം അനുഭവിക്കും. ഈ ലോകത്തും സുഖം കിട്ടുന്ന പറഞ്ഞത് എവിടെ, ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാന്റെ കാര്യങ്ങളിൽ കൂടെ നമ്മൾ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിലും നമുക്ക് സുഖം ലഭിക്കും, പരലോകത്തിനും സുഖം കിട്ടുന്നതിന് സംശയം വേണ്ട. അപ്പൊ ഭഗവാൻ നമുക്ക് എന്തെങ്കിലും നമ്മൾ എന്താണ് സിമ്പിൾ ആയിട്ട് അറിയാം. നമുക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാനോട് നമുക്ക് പറയാം, ഒരു കുഴപ്പമില്ല. മനസ്സിലായി, നമ്മൾ ഇനിഷ്യൽ സ്റ്റേജിലാണ്, നമ്മൾ അത്ര ഉയർന്ന ആചാര്യന്മാരുടെ ലെവലിൽ എത്താത്തടത്തോളം കാലം നമ്മളെ വിഷമങ്ങൾ നമുക്ക് പറയാം. അപ്പൊ എന്താണ്, ഭഗവാൻ ഉണ്ട് എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മളേക്കയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ പറഞ്ഞു തരുന്നതാണ്. ആരോട് പറഞ്ഞാണ്, ഉദ്ധവരോട് ഭഗവാൻ ഭാഗവതത്തിൽ പറഞ്ഞു കൊടുക്കണാണ്. കാരണം ലൗകികമായിട്ടോ ആകട്ടെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുത്തിരിക്കാൻ, ഇവയിൽ ഏതിലൂടെയെങ്കിലും കൃഷ്ണബോധത്തിൽ എന്നെ ആരാധിക്കണം. എങ്ങനെയായാലും ഭഗവാനെ കണക്ട് ചെയ്യണം. അവർ ഈ ലോകത്തും പരലോകത്തും സുഖം അനുഭവിക്കും. ഇക്കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്രകാരം ബ്രാഹ്മണ ശാസ്ത്രീയ വൈശ്യ ബ്രാഹ്മണ ക്ഷത്രിയ ആയിരിക്കുള്ളൂ. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര വേദമോ ബ്രഹ്മചാരി ഗൃഹസ്ഥൻ വാനപ്രസ്ഥൻ സന്യാസി എന്നീ വ്യത്യസ്തമോ വകവയ്ക്കാതെ കൃഷ്ണ അവബോധ പ്രസ്ഥാനം എത്രയോ സുന്ദരമാണ്. അപ്പൊ എന്താണ് അൾട്ടിമേറ്റ് എന്താണ്, കൃഷ്ണബോധ പ്രവർത്തനം, അല്ലെങ്കിൽ കൃഷ്ണബോധത്തിലേക്കാണ് നമ്മൾ അതിൽ വൈശ്യരെന്നോ ബ്രാഹ്മണരെന്നോ ക്ഷത്രിയർന്നോ ഒന്നുമില്ല, അല്ലെങ്കിൽ ബ്രഹ്മചാരിന്നോ ഗൃഹസ്ഥരെന്നോ വാനപ്രസ്ഥരെന്നോ ഉള്ള ഒരു കണ്ടീഷനും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താണ് കൃഷ്ണാവബോധം, ഭഗവാനെ ഏതവസ്ഥയിലും നമ്മൾ എന്താണ് സതതം കീർത്തിയന്തോമാണ് അല്ലെ. ഏത് സമയത്തും ഭഗവാനെ കീർത്തിക്കണം, സ്മരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ, അത് ഭൗതിക ലോകത്തിലുള്ള കാര്യത്തിൽ കൂടെ ആണെങ്കിലും അല്ല ആത്മീയമായിട്ടുള്ള കാര്യത്തിൽ കൂടി ആണെങ്കിലും ഏത് ലെവലിലാണെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ഭഗവാന്റെ നാമം ജപിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക. അതാണ്, അത് ജീവിതത്തിൽ ഒരു പാർട്ടായിട്ട് നമ്മൾ എടുത്തിരിക്കണം. അപ്പോഴാണ് അവിടെ നമ്മള് ആയ കൃഷ്ണബോധം എത്ര സുന്ദരമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എല്ലാവരും അവരുടെ തൊഴിൽ ഏർപ്പെട്ട് ജീവിക്കട്ടെ.
ചെയ്യട്ടെ. ഒപ്പം കൃഷ്ണപാദ പ്രവർത്തി കൊണ്ട് ഫലങ്ങൾ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കൃഷ്ണനെ ആരാധിക്കുകയും ചെയ്യട്ടെ. എല്ലാ സ്ഥിതികളെയും അത് ക്രമവലിച്ചുകൊള്ളും. അതാണ് പറഞ്ഞത്. നമ്മള് പല തൊഴിൽ നമ്മൾ അത് ഫസ്റ്റ് തന്നെ കർമ്മയോഗം പറയുന്നത് അത് തന്നെയാണല്ലോ. അർജുനനോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ തപസ് ചെയ്യാന്ന് അർജുനൻ പറഞ്ഞു, ഞാൻ പോയി തപസ് ചെയ്തോണ്ട് അവന് തപസ് ചെയ്യേണ്ട നീ എന്ന് പറയുന്ന കാരണം എന്താണ്? അത് ഭഗവാനാണ് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. അപ്പൊ എന്നാൽ നിന്റെ പ്രവൃത്തി കൊണ്ട്, അതാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. നമുക്കറിയാം നിന്റെ കർമ്മയോഗം, അത് കർമ്മം നീ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് ചെയ്യാ എന്ന് മാത്രമാണ് പറഞ്ഞത്. അപ്പോഴെന്താണ്? എല്ലാതും ഓട്ടോമാറ്റിക് ആയിട്ട് ശരിയായിക്കൊള്ളും. അതാണ് പറഞ്ഞു തരുന്നത്. എല്ലാവരും അവരുടെ തൊഴിൽ ഏർപ്പെട്ട് ഓക്കെ, അത് തന്നെയാണ് സെയിം തന്നെ റിപ്പീറ്റ് ആണ്. നാരദ പഞ്ചരാത്രത്തിൽ ഭക്തിയുത സേവനത്തിന് നിയാമക തത്വങ്ങളെ കുറിച്ച് ഇങ്ങനെ പറയുന്നു. വേദഗ്രന്ഥങ്ങളിൽ പറയുന്നത് ഭഗവാന്റെ സമൃദ്ധിക്ക് ലക്ഷ്യമാക്കിയിട്ടുള്ളതുമായ ഏത് കർമ്മവും ഭക്തിയുത സേവനത്തിന് നിയാമക തത്വമായി വിശുദ്ധ ആചാര്യന്മാർ അംഗീകരിക്കുന്നു. അപ്പൊ നമ്മൾ വേദഗ്രന്ഥങ്ങൾ പറയുന്നതും ഭഗവാന്റെ സമൃദ്ധി ലക്ഷ്യമാക്കിയിട്ടുള്ള സമൃദ്ധി ലക്ഷ്യം. അപ്പൊ വേദഗ്രന്ഥങ്ങൾ പറഞ്ഞ അൾട്ടിമേറ്റ് എന്താണ്? ഭഗവാനിലേക്ക് എത്തും അല്ലെ. അല്ലെങ്കിൽ നമുക്ക് എന്താണ്? ഭഗവാന്റെ സമൃദ്ധിക്കായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കൂടിയും അപ്പൊ രണ്ടും ഒന്ന് തന്നെയായി മാറുന്നു നമ്മള്. അതാണ് ഭഗവാനെ കേന്ദ്രീകരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ സിമ്പിൾ ആയിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പല കാര്യങ്ങളും ഒരു ക്ഷേത്രത്തിൽ പോകണം, ആ ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റണമെന്ന് വെച്ചാൽ അത് ചെയ്യാം. അത് ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മളിലേക്ക് ഉണ്ടാക്കിയെടുക്കണം എന്നാ പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതെന്താണ്? അത് ഭക്തിയുത സേവനം ആണ്. അത് ഭക്തിയുത സേവനമായി കഴിഞ്ഞത്. അതാണ് വിശുദ്ധാചാര്യന്മാർ അത് അംഗീകരിക്കുക എന്ന് പറഞ്ഞത്. അപ്പൊ ഒരു ക്ഷേത്രത്തില് ചിലപ്പോ പൂജാരി ശരിക്കും ക്ഷേത്രത്തിന് പൂജ ചെയ്യുന്നുണ്ടാവും. പക്ഷെ എന്താണ്? അവിടെ ക്ഷേത്രം വൃത്തിയാക്കുന്ന ഒരു വ്യക്തി ഉണ്ടാവാം. ആ വ്യക്തി എന്താണ് ചെയ്യുന്നത്? ആ വ്യക്തിയും എന്താണ്? ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ക്ഷേത്രം ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് പറഞ്ഞ രണ്ടും ഒന്നായിട്ട് മാറുമെന്ന് പറഞ്ഞു. അതാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അപ്പൊ ആ ലെവലിൽ ഭഗവാനെ ഏത് തരത്തിലും ഏത് ലെവലിലുള്ള ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനായാലും ശൂദ്രനായാലും അതേപോലെ തന്നെ ഗൃഹസ്ഥവും ഏത് ചതുരാശ്രമങ്ങളും ചതുവർണ്ണത്തിൽപ്പെട്ട ഏത് വ്യക്തിക്ക് വേണമെങ്കിലും ഭഗവാനെ ആരാധിക്കാം എന്നാ പറഞ്ഞത്. അത് അങ്ങനെ ആയിക്കാണ് ഭഗവാൻ ആരാധിക്കുക എന്നതാണ് നിയമം. അത് എത്തിക്കഴിഞ്ഞാൽ നമ്മള് അത് ആചാര്യന്മാർ അത് അംഗീകരിക്കും എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് രണ്ടാം അധ്യായത്തിൽ കഴിഞ്ഞു. നമുക്ക് ഇന്നലെ നമ്മള് ഒന്നാം അധ്യായത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ബാക്കിയില്ലേ? ഹരേ കൃഷ്ണ. കുറച്ച് ക്വസ്റ്റ്യൻ ബാക്കി വായിക്കാനുണ്ട്. കുറച്ച് ക്വസ്റ്റ്യൻ വായിക്കാനില്ലേ? അത് ചെയ്താലോ? 15 മുതൽക്കുണ്ട് അല്ലേ? ഓക്കെ, ഹരേ കൃഷ്ണ. 15 ആരാ വായിക്കുന്നത്? വായിച്ചോളൂ. 15-ാമത്തെ അത് സ്ലൈഡിൽ ഇല്ല എന്ന് പറഞ്ഞിട്ടേ പ്രഭുജി അന്ന് പറഞ്ഞിരുന്നു. 15 അതിലില്ല. 16 തൊട്ട് നോക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് 15 ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, 16 എന്താണ്? നാരദ പഞ്ചതന്ത്രത്തിൽ ഭക്തി സേവനത്തിൽ അല്പമെങ്കിലും പുരോഗമിച്ച വ്യക്തി എന്തെല്ലാം ആഗ്രഹിക്കുന്നില്ല? മതാനുശാസനങ്ങളിൽ നിന്നോ സാമ്പത്തിക പുരോഗതിയിൽ നിന്നോ ഐന്ദ്രിയ സംതൃപ്തിയിൽ നിന്നോ 5 തരം മുക്തികളിൽ നിന്നോ ലഭിക്കുന്ന സുഖം ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഒന്നുകൂടെ പറഞ്ഞ മാതാജി. മതാനുശാസനങ്ങളിൽ നിന്നോ സാമ്പത്തിക പുരോഗതിയിൽ നിന്നോ ഇന്ദ്രിയ സംതൃപ്തനത്തിൽ നിന്നോ 5 തരം മുക്തികളിൽ നിന്നോ ലഭിക്കുന്ന സുഖം ആഗ്രഹിക്കുന്നില്ല. മുക്തി അടക്കം ആഗ്രഹിക്കുന്നില്ല എന്നാ പറയുന്നത് അല്ലേ? ഓക്കെ, അതെ. അടുത്തത് ചൈതന്യ ചരിതാമൃതം മധ്യലീല 19-15 പറയുന്നത് എന്താണ്? പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഒരുവന് ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലെത്താൻ കഴിയും. മറ്റൊരു വഴിയിലൂടെയും സാധ്യമല്ല. ഭക്തിയുത സേവനം ചൈതന്യ ചരിതാമൃതം അല്ലേ? അതെ, ചൈതന്യ ചരിതാമൃതം മധ്യലീലയിൽ അല്ലേ? 19:151 പറയുന്നത് എന്താണ്? പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഒരുവന് ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലെത്താൻ കഴിയും. മറ്റൊരു വഴിയിലൂടെയും സാധ്യമല്ല. ഓക്കെ, ആത്മീയ ഗുരുവിന്റെയും ഭഗവാന്റെ കാരുണ്യം വേണം അല്ലേ? ഓക്കെ, അടുത്തത് ഭക്തിയുത സേവനത്തിന്റെ
അപൂർവതയെ കുറിച്ച്. ഹരേ കൃഷ്ണ പ്രഭുജി. ആ ഈ ഉത്തരങ്ങളൊക്കെ നമുക്ക് എവിടുന്ന് കിട്ടും? എന്റെ അടുത്ത് ഈ പുസ്തകമൊന്നുമില്ല. ഇത് ഈ ഭക്തി സുധാമൃത ബിന്ദു ഇല്ല. ഭക്തിരസാമൃത സിന്ധു പ്രഭു ആരൊന്നും പറയണ്ടായിരുന്നില്ല. ഭക്തിരസാമൃത സിന്ധു കിട്ടണില്ല എന്നൊക്കെ ആരാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? പ്രഭു ഞാനാ പറഞ്ഞേ, ഇവിടെ കിട്ടുന്നില്ല. അത് അത് പ്രഭു ഔട്ട് ഓഫ് സ്റ്റോക്കിലാണെന്ന് പറയുന്നു. ആര് അത് പറഞ്ഞത്? കിട്ടാനായിട്ടുള്ള ഒരു മാർഗം ആരാ പറഞ്ഞത്? കിട്ടിയ ഞാനാണ് രമേശ്. അല്ല ആരാ പറഞ്ഞത് കിട്ടണില്ലാന്ന്? അവിടെ കിട്ടണില്ല ഇവിടെ നെറ്റിലൂടെ നോക്കിയപ്പം കിട്ടുന്നില്ലായിരുന്നു. ഹരേ കൃഷ്ണ. അത് നമ്മളെ നമ്മൾ ഗ്രൂപ്പില് ഒരു നമ്പർ ഇടാം. അത് ഇവിടെ ഗുരുവായൂരുള്ള ടീമാണ്. അവര് ബുക്ക് സ്റ്റാളിലുള്ളതാണ്. നമ്മളെ കോട്ടി തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ നമ്പർ ഇട്ട് അവരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവര് അയച്ചു തരും. നമ്മള് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്പർ ഇട്ട് തരണേ. ആ നമ്പർ ഇട്ട് തന്നാലും ഇടാം പ്രഭുജി, ഇടാം. ഒന്നിട്ട് നമ്മൾ ഇട്ടിരുന്നല്ലേ പ്രഭു? ഒന്നുകൂടി ഇട്ട് കിട്ടാം. ഇത് പ്രഭുജി ഇപ്പൊ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇതിന്റെ ഉത്തരം അതായത് കിട്ടുന്നില്ല. എവിടുന്ന് കിട്ടും, എങ്ങനെ കിട്ടും മനസ്സിലാവുന്നില്ല. ചോദ്യം മാത്രം കിട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അത് മനസ്സിലായി പ്രഭു. അപ്പൊ നമ്മള് ഒന്നാമത്തേന്ന് വെച്ചാൽ നമ്മളിത് ഇതില് അപ്ലോഡ് ചെയ്യുന്നുണ്ട് യൂട്യൂബിൽ. അപ്പൊ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അല്ലെങ്കിൽ ബുക്ക് നമുക്ക് വാങ്ങിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഒന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവര് അയച്ചു തരും. ഓക്കെ ഹരേഷ്ണ? ഗുരുവായൂരിന് അയച്ചു തരും പ്രഭുജി. ഗുരുവായൂരിന് മേടിച്ചു എനിക്ക് കൊറിയർ ആയിട്ട് അയച്ചു തരാ ചെയ്ത ഗുരുവായൂരിന്. അതെ തന്നെ കിട്ടും അത്. അപ്പൊ അതിന്റെ റേറ്റ് എനിക്ക് എത്രയും 440 രൂപ 3 പുസ്തകം. 3 പുസ്തകം അല്ലെ? ഏതൊക്കെയാണ്? ഉപദേശാമൃതം, ഈശോപനിഷത്ത്, ഭക്തി രസാമൃത സിന്ധു. ഓക്കെ, 3 കൂടി 440 അല്ലേ? 440 രൂപ. എനിക്ക് രണ്ടും കിട്ടിയായിരുന്നു. പക്ഷെ ഇത് മാത്രമേ ഉള്ളൂ ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വന്നത്. അത് മാത്രം അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് അയച്ചുതരാം. അതിന്റെ റേറ്റ് എടുക്കുള്ളൂ. അപ്പൊ പ്രഭുജി ഈ 3 അതായത് ഒന്ന് പേര് ഇട്ടോളൂ. അതിന്റെ അടുത്ത 4ലേക്ക് നമുക്ക് ഏതെങ്കിലും ബുക്ക് ആവശ്യം വെച്ചാൽ അതും കൂടി ആഡ് ചെയ്തോളൂ. എല്ലാം കൂടി ഒരുമിച്ച് പഠിക്കാനാണ്. ഈ 3 ബുക്കാണ് നമുക്ക് ആവശ്യം. തേർഡ് ലെവലിൽ 3 ബുക്കുള്ളൂ. 4th ലെവലിൽ എന്ന് പറയുമ്പോൾ ബുക്കിലല്ല വരുന്നത്. അത് വീണ്ടും നമ്മള് അതിന് കുറെ പ്രസന്റേഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഓക്കെ. അപ്പൊ ഈ 3 ബുക്കിന്റെ പേരും അതായത് അഡ്രസ്സും ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അവരൊന്ന് വിളിച്ചു വർത്താനം പറയാം. ഹരേ കൃഷ്ണ. ശരി മാതാജ ഒന്ന് ഇട്ടിരിക്കട്ടെ. ഗജമാതാജ. ഓക്കെ ഇട്ടിരിക്കും. അപ്പൊ അവരൊന്ന് വിളിച്ചാൽ മതി. ബുക്ക് ആവശ്യമുള്ളവർ ബുക്ക് വാങ്ങിച്ചിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നോക്കാം. പിന്നെ അതേപോലെ തന്നെ ഭാഗവതം ഇത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ജനറൽ ആയിട്ട് ഭാഗവതം പഠിക്കുന്നുണ്ട്. ചിലവര് ജോയിൻ ചെയ്തിട്ടുണ്ട് ഭാഗവതത്തിന്. പക്ഷേ റേറ്റ് കൂടുതലാണ്. 10,000 12,000 രൂപയോളം വരുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഫസ്റ്റ് കണ്ടോ എനിക്ക് തോന്നുന്നു അത് അവൈലബിൾ ആണോന്ന് അറിയില്ല. അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 600 700 ആ റേഞ്ചിൽ അങ്ങനെ തോന്നണം. കാരണം 18 ബുക്ക് ഉണ്ട്. ഫസ്റ്റ് ബുക്ക് ഒന്ന് അയച്ചു തരാൻ പറ്റുമോ? അതിന്റെ ഒരു നമ്പർ ഇട്ടാരെ. അവരെന്നെ വിളിച്ച് ചോദിച്ചാൽ മതി. പ്രഥമ സ്കന്ധം ചോദിച്ചു നോക്കാം. ചിലപ്പോ കിട്ടാതിരിക്കാം. മനസ്സിലായി. അതെ, ഓരോന്നോരോന്ന് വാങ്ങിച്ചാൽ അതന്നെ നമുക്ക് ബർഡനും വരില്ല. പിന്നെ നമുക്ക് കുറച്ചാൾ കഴിഞ്ഞിട്ട് ചിലപ്പോ നമുക്ക് മനുഷ്യന്റെ അവസ്ഥ അല്ലേ, നമുക്ക് അപ്പൊ അത്ര പൈസ വേസ്റ്റ് ആവില്ല. അപ്പൊ എല്ലാവരും അതും അവരോട് ചോദിച്ചിരിക്കും. ചിലപ്പോ ഫസ്റ്റ് സ്കന്ധം കിട്ടാനുള്ള പ്രപ്പോസൽ ആ നമ്പർ PDF കിട്ടൂല മാതാജി. ഇല്ല. പിന്നെ അവർ അടച്ചു വിട്ടേണ്ടി വരും. എല്ലാവരും നമുക്കറിയാലോ, കോപ്പിറൈറ്റ് ഉള്ളതാണല്ലോ ഇതിനൊക്കെ. ഇല്ല PDF പറ്റില്ല പ്രഭു. ഹരേ കൃഷ്ണ. പ്രഭുജി PDF എടുക്കണില്ലേ ഭാഗവതം? അതില് PDF ഉണ്ട്. അതിൽ PDF അല്ല, അത് ഫോട്ടോ എടുത്തിട്ട് കാലത്ത് ക്ലാസ് എടുക്കാൻ വേണ്ടി മാത്രം എടുക്കണാണത്. അല്ല പ്രഭുജി, PDF കൊടുക്കൂല. അത് ഭാവാർത്തൊന്നും കിട്ടൂല. അങ്ങനെ കിട്ടൂല മാതാജി. അത് എനിക്കൊന്ന് അയച്ചു എന്താ കിട്ടിയത് മാതാ, ഞാനൊന്ന് നോക്കട്ടെ. ശരി പ്രഭുജി, ഞാനൊന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയും. അങ്ങനത്തെ കിട്ടൂല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവൈലബിൾ ആക്കാൻ കുറച്ചുകൂടെ നന്നായിരിക്കും ബോബുജി. എല്ലാവരും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അത് ഒരെണ്ണം കിട്ടിയാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. കാരണം ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് കൂടെ ഉണ്ടെങ്കിൽ റെഫറൻസിന് വെക്കാൻ പറ്റും. തീർച്ചയായിട്ടും ശരിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് മലയാളത്തിൽ ഇത് കിട്ടും. അതായത് ഭാഗവതം അങ്ങോട്ട് മൂവ് ആവാത്ത കാരണം കൊണ്ട് പലരും അത്
ചെയ്ത് വെക്കണില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം ഇത് റേറ്റ് ഉള്ള കാരണം കൊണ്ടേ. അല്ല, അത് അങ്ങനെ ഒരു നെറ്റിൽ നോക്കുമ്പോൾ അത് ഇത് അവൈലബിൾ അല്ല. അതിന് പറഞ്ഞു അതാണ് അതിന്റെ പ്രോബ്ലം. വരണമായിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് കാണിക്കുന്നുണ്ട്. ഉണ്ടായിരുന്നു എനിക്കറിയില്ല. നെറ്റിൽ നോക്കുമ്പോൾ നമ്മളെ നാട്ടില് അത്ര ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ കിട്ടും. നമ്മളെ നാട്ടില് ഇതൊക്കെ കുറച്ച് ബാക്കി നിൽക്കണല്ലോ. അപ്പൊ അത് കാരണം ക്ലാസ് ഒക്കെ തുടങ്ങിയോണ്ട് അവൈലബിൾ ആക്കിയാൽ വലിയ പറയാ പ്രഭു ഹരേഷ്ണ, ഞാനും പറയാം നമ്മളെ സൈഡിൽ നിന്ന്. അപ്പൊ അവരൊന്നും കൂടെ കോണ്ടാക്ട് ചെയ്ത് ആ നമ്പർ ഇട്ടു മാതാജി ഒന്ന് ഇട്ടിരിക്കെ. അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ അവര് അയച്ചു തരും. ഹരേഷ്ണ, എനിക്ക് ലിങ്ക് ഒന്ന് അയച്ചു തരണേ. 7:50 ഭാഗവതത്തിന്റെ എനിക്ക് ലിങ്ക് ഇല്ല. ഹലോ, ഹരേഷ്ണ മാതാജി ഒന്ന് അയച്ചു കൊടുത്തിരിക്കും കേട്ടാ. ഹരേ കൃഷ്ണ. ഗ്രൂപ്പിലിട്ടുണ്ടായിരുന്നു പ്രഭു. ഹരേ കൃഷ്ണ. അയച്ചുതരാം, അയക്കാം, അയച്ചുതരാം. ഹരേ കൃഷ്ണ. ഒന്നുകൊണ്ട് ഇട്ടിരിക്കും ഹരേഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ആ പ്രഭുജി, ഈ ക്വസ്റ്റ്യന്റെ ആൻസറുകളൊക്കെ നമ്മൾ ഒത്തിരി പേര് എഴുതാത്തവർ കാണും. ഞാൻ ഒരുപാട് എഴുതിയിട്ടില്ല. അപ്പം ഇതിങ്ങനെ നമുക്ക് അറിയാൻ പറ്റാത്തത് ചിലപ്പോൾ എഴുതാൻ പറ്റൂല. അപ്പൊ ഇങ്ങനെ വായിച്ചു പോകുമ്പം നമുക്കത് എഴുതിയെടുക്കാൻ പറ്റില്ല. ഒന്നുകിലും നിർത്തി വായിക്കണം. അപ്പൊ നമുക്കത് എഴുതിയെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ അവര് വായിച്ചതിന് ശേഷം പ്രഭു ഒന്ന് പറയണം, നമുക്കത് എഴുതിയെടുക്കാം. അങ്ങനെ ഹരേഷ്ണ മാതാജി അങ്ങനെ വരും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻ വെച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊന്ന് റിവിഷൻ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അപ്പൊ നമുക്ക് ഓൾറെഡി നമ്മൾ യൂട്യൂബിൽ എടുക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ വരണമെങ്കിൽ അതൊന്ന് യൂട്യൂബ് എടുത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് എഴുതാവുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ടൈം വെറുതെ പലരും എഴുതാൻ തുടങ്ങി കഴിഞ്ഞാൽ ചിലർ പകുതി എഴുതും, പലർ പകുതി എഴുതിയിട്ടുണ്ടാവില്ല. അപ്പൊ മുഴുവനും നമ്മൾ ഓരോരുത്തരെ വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാല് നമുക്ക് നമ്മുടെ ക്ലാസ്സും ഒക്കെ ഡിസ്റ്റർബ് ആവും. അപ്പൊ അത് സ്ലൈഡ് സ്ക്രീൻഷോട്ട് എടുത്തൂടെ? സ്ക്രീൻഷോട്ട് എടുക്കാം. അങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ എടുക്കല്ലേ. അപ്പൊ വേണമെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പലരും പല അവസ്ഥയിലുള്ള ആൾക്കാർക്ക് ചിലർക്ക് അത് സ്പീഡ് വേണം, ചിലർക്ക് സ്ലോ വേണം. അപ്പൊ അത് ഡിസ്റ്റർബ് ആവും ക്ലാസ്സിന്. അപ്പൊ ജനറൽ ആയിട്ട് നമ്മ ഇത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. നമ്മ ഒരു റിവിഷൻ പോലെ നമ്മൾ ക്ലാസ് എടുത്തു പോയാണ് ജസ്റ്റ് ക്വസ്റ്റ്യൻ വെക്കുമ്പോ നമ്മൾ ഒന്നും കൂടെ റിവിഷൻ ചെയ്യാം. പിന്നെ നമുക്ക് ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് യൂട്യൂബ് നോക്കിയിട്ട് ക്വസ്റ്റ്യൻ സ്ലോ ചെയ്തിട്ട് നമുക്ക് എഴുതിയെടുക്കാവുന്നുള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി, ഏതാ യൂട്യൂബിൽ എവിടെ പോണ്ടത്? ആ ഗ്രൂപ്പിൽ തന്നെ കിടക്കുന്നുണ്ട് പ്രഭു. നമ്മൾ ഇത് കഴിയുമ്പോൾ ക്ലാസ് കഴിയുമ്പോ അപ്പൊ തന്നെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ ക്ലാസ്. ഈ സ്ലൈഡ് കംപ്ലീറ്റ് വരുന്നുണ്ടോ? അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ നമ്മ കാണുന്ന പോലെ തന്നെ ആ ക്ലാസ് മുഴുവനും ഉണ്ട്. മനസ്സിലായി? ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പൊ കയറി നോക്കുകയും ചെയ്യാം. പിന്നെ ബുക്ക് വാങ്ങിക്കാം മാക്സിമം. അപ്പൊ എന്താണ്, ബുക്ക് വാങ്ങിച്ചിട്ട് നമ്മ ക്വസ്റ്റ്യൻ ആൻസർ എഴുതാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഈസി ആവും. അപ്പൊ ഇന്നലത്തെ ലാസ്റ്റ് 2 ക്ലാസ്സിന്റെയും സ്ലൈഡ് കിടക്കുന്നതേമാതിരി കിടപ്പുണ്ടാവും അല്ലേ? എല്ലാതും കിടപ്പുണ്ട്, എല്ലാതും ഉണ്ട്. നമ്മളെ ഗ്രൂപ്പിൽ തന്നെ കിടക്കുന്നുണ്ട്. ഒരു ക്ലാസ് കഴിയുമ്പോ അപ്പൊ തന്നെ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യും. ഉണ്ട് പ്രഭുജി, ഞാനത് കണ്ടിരുന്നു. എല്ലാം ഉണ്ട്. എന്നിട്ട് അതില് ആവശ്യമുള്ളത് മാത്രം നമുക്ക് നോക്കിയിട്ട് നോട്ട് ചെയ്യാനും പറ്റും. അതാകുമ്പോ പോസ് ചെയ്ത് നമുക്ക് എഴുതാം. നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, നോക്കിയാ മതി. അങ്ങനെ ചെയ്താൽ മതി. അപ്പൊ അല്ലെങ്കിൽ ഓരോരുത്തർക്കാകുമ്പോ ബുദ്ധിമുട്ടാവും. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കിടക്കാം. അപ്പൊ ഇനി 15 ചൈതന്യ മഹാപ്രഭു. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞത് ഏതാണ്? 18ാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? ഭക്തിയുത സേവനത്തിന്റെ അപൂർവതയെക്കുറിച്ച് തന്ത്രശാസ്ത്രത്തിൽ മഹാദേവൻ സതീദേവിയോട് പറയുന്നത് എന്ത്? എന്താ പറയുന്നത്? വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ അപഗ്രഹിക്കുന്ന ദാർശനികന് ഭൗതികമായ നൂലാമാലകളുടെ ഉരക്കുടുക്കിൽ നിന്ന് മോചനം നേടാനാകും. വേദപ്രോക്തങ്ങളായ തപോനുഷ്ഠാനങ്ങളിലൂടെ ധർമാചാരങ്ങളുടെ വിധാനത്തിലേക്ക് ഉയരാൻ കഴിയും. അതിലൂടെ ഭൗതിക സുഖങ്ങൾ പരമാവധി നേടാനും കഴിയും. പക്ഷേ അവയൊന്നും ഭക്തിയുത സേവനത്തിനുള്ള അവസരം തരുന്നില്ല. ഈ വഴിക്ക് എത്ര ജന്മങ്ങൾ തപസ് ചെയ്താലും അത് ലഭ്യമാവുകയില്ല. ക്ലിയർ ആയില്ല? കാരണം സ്ലൈഡിൽ കിടക്കുന്നത് തന്നെയാണ് പോയിന്റ്. ഓക്കെ, അടുത്തത് ശ്രീമദ് ഭാഗവതത്തിൽ 5:6-18 നാരദർ യുധിഷ്ഠിരനോട് പറയുന്നത് എന്താണ്? രാജൻ മുകുന്ദൻ. ഹരേ കൃഷ്ണ. അത് സതീദേവി സതീദേവിയല്ല, അത് സതീദേവിയാ. സീതാദേവി എത്തിപ്പോയാണ്. അടുത്തത് ശ്രീമദ് ഭാഗവതത്തിൽ 5:6-18 നാരദൻ യുധിഷ്ഠിരനോട് പറയുന്നത് എന്താണ്? രാജൻ മുകുന്ദൻ എന്നുകൂടി പേരുള്ള ഭഗവാൻ കൃഷ്ണനാണ് പാണ്ഡവരുടെയും യദുക്കളുടെയും നിത്യസംരക്ഷകൻ. അദ്ദേഹം തന്നെയാണ് അങ്ങയുടെ ആത്മീയ ഗുരുവും.
സർവകാര്യങ്ങളിലുമുള്ള ഉപദേശകനും ആത്മീയ ഗുരുവും സർവകാര്യങ്ങളിലുള്ള ഉപദേശകനും. അങ്ങ് ആരാധിക്കുന്ന ഒരേ ഒരു ദേവനും അദ്ദേഹമാണ്. സ്നേഹവാത്സ്യങ്ങളുടെ നിറകുടമാണ് അദ്ദേഹം. വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങളിലൊക്കെ അദ്ദേഹമാണ് അങ്ങയെ നിയന്ത്രിക്കുന്നത്. എന്തിനേറെ പലപ്പോഴും ഒരു സേവകനെ പോലെ അദ്ദേഹം അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അങ്ങയുടെ സന്ദേശവാഹകനായും പ്രവർത്തിക്കുന്നു. അങ്ങ് എത്ര ഭാഗ്യവാൻ! ഭഗവാൻ അങ്ങയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഇക്കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്തതാണ്. ഇത്രയാണ് പറയുന്നത്. ഋതുക്കളെ പറ്റി പറയാൻ. ഓക്കെ, ശരി. അതായത് പാണ്ഡവര് കൂടെ ഉണ്ടല്ലോ ഭഗവാൻ ഏത് സമയം, അതിനെ പറ്റി പറയുന്ന ശ്ലോകമാണ് അത്. അടുത്തത് രൂപഗോസ്വാമി ഭക്തിയുത സേവനത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? ബ്രഹ്മാനന്ദവത ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദമുണ്ടല്ലോ, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുത സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറയും. അത്രേ ബ്രഹ്മാനന്ദം, നമുക്ക് ബ്രഹ്മത്തിൽ ലയിക്കുമ്പോഴുള്ള ആനന്ദം അല്ലേ, അതിനേലൊക്കെ വളരെ കോടിക്കണക്കിന് ഉയർച്ച ഉള്ളതാണ് ഏത് ഭഗവാന്റെ ഉള്ള ഭക്തിയുത ആനന്ദം എന്ന് പറഞ്ഞു. ഓക്കെ, അടുത്തത് ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുത സേവനത്തിന്റെ പ്രതീകം ആരാണ്? രാധാറാണിയാണ് അല്ലേ. ഓക്കെ, അടുത്തത് മദനമോഹനൻ എന്ന പദത്തിന്റെ അർത്ഥം. ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷണത്വം അദ്ദേഹത്തിനുണ്ട് എന്നർത്ഥം. മദനമോഹൻ എന്ന് പറയുമ്പോ ആയിരക്കണക്കിന് കാമദേവന്മാരെ ആകർഷണ ശക്തി പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷണത്വം അദ്ദേഹത്തിന്, അതായത് ഭഗവാൻ ഉണ്ട് അല്ലെ. അതുകൊണ്ടാണ് ഭഗവാന് മദനമോഹൻ. ഓക്കെ, അടുത്തത് എന്തുകൊണ്ടാണ് രാധാറാണിയെ മദനമോഹന മോഹിനി എന്ന് വിളിക്കുന്നത്? കൃഷ്ണനെ പോലും ആകർഷിക്കാൻ റാണിക്ക് കഴിവുണ്ട്. കാമദേവനെ പോലും ആകർഷിക്കുന്നവനെ ആകർഷിക്കുന്നു. അതാണ് അതിന്റെ അർത്ഥം. അതാണ്. അപ്പൊ ഇതിനു മുന്നേ നമ്മൾ ചോദിച്ചാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുത സേവനത്തിന്റെ പ്രതീകം ആരാണ്? രാധാറാണി. അപ്പൊ ആ ഭക്തിയുത സേവനാണ് ശരിക്കും രാധാറാണി എന്ന് പറഞ്ഞു. ഭക്തിയാണ് രാധാറാണി എന്ന് പറഞ്ഞു. അപ്പൊ ആ ഭക്തിനെ ആരെ ആകർഷിക്കുന്നു പറഞ്ഞു? ഭഗവാൻ ആകർഷിക്കുന്നു പറഞ്ഞു. അതാണ് ഭക്തി ചെയ്യുമ്പോ ഭഗവാൻ നമ്മളെ ഭഗവാൻ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അത് തിരിഞ്ഞു വരുന്നത് കഥ. ഓക്കെ, അടുത്തത് എന്തുകൊണ്ടാണ് ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നത്? കൃഷ്ണന്റെ അന്തരംഗ ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട്. അതായത് അന്തരംഗ ശക്തിയാണ് രാധാറാണി. നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. ഓക്കെ, കാരണം അന്തരംഗ ശക്തിയാണ് അല്ലെ. നമ്മൾ ഹരേ എന്ന് പറയുമ്പോ അന്തരംഗ ശക്തിയാണ് ഭഗവാന്റെ. അപ്പൊ രാധാറാണി അല്ലെ. അപ്പൊ അതിന്റെ കൺട്രോളിലാണ്, രാധാറാണിയുടെ കൺട്രോളിലാണ് എന്തുള്ളത്? ഈ ഭക്തി എന്ന് പറയുന്നത്. അതാണല്ലോ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞത്. അപ്പൊ അത് ഞാൻ ഇന്നലെ പറയുകയും ചെയ്തു അല്ലെ. നമ്മളെ വൃന്ദാവനത്തിലൊക്കെ പോകുമ്പോ അവരെല്ലാവരും രാധേ രാധേ എന്നാണ് പറയാം. അല്ലാണ്ട് ഭഗവാന്റെ പേര് അവിടെ പറയുന്നത് കേട്ടിട്ടില്ല നമ്മൾ. രാധേനെയാണ് ഇപ്പൊ ഉണ്ട്. ഭക്തി മാത്രമാണ് അവരുള്ളിലുള്ളത്. അത് കാരണം അവരത് പറയുന്നത്. കാരണം ഭക്തി മുഴുവനും രാധയാണ്, രാധാറാണിയാണ് നിൽക്കുന്നത്. അപ്പൊ ആ രാധാറാണിനെ ആരാകർഷിക്കും? ഭഗവാൻ ആകർഷിക്കും. അതാണ് അതിൽ പറയുന്നത്. അതാണ് നമ്മള് ഭഗവാനെ ആരാധിക്കണം ആരാധന ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം എന്ന് പറയുമ്പോ അത് ഭഗവാൻ ആകർഷിക്കും എന്നാ പറയുന്നത്. ഓക്കെ, അടുത്തത് ശ്രീമദ് ഭാഗവതം 1:14-20 പ്രസ്താവിക്കുന്നത് എന്താണ്? പ്രിയപ്പെട്ട ഉദ്ധവ, എന്റെ പ്രിയപ്പെട്ട ഭക്തന്മാർ നടത്തുന്ന ഭക്തിയുത സേവനത്തിൽ നിന്ന് എനിക്കുണ്ടാകുന്ന ആകർഷണം യോഗ സാധനകളിൽ നിന്നോ ദാർശനികമായ ഊഹാപോഹങ്ങളിൽ നിന്നോ വേദാന്ത പഠനങ്ങളിൽ നിന്നോ കഠിനമായ തപാനുഷ്ഠാനങ്ങളിൽ നിന്നോ ദാനധർമ്മങ്ങളിൽ നിന്നോ ഉണ്ടാകുന്നില്ല. ഇപ്പറഞ്ഞതൊക്കെ നല്ലത് തന്നെ. പക്ഷേ ദിവ്യമായ സ്നേഹത്തോടെ ഭക്തന്മാർ എനിക്ക് ചെയ്യുന്ന സേവനം പോലെ അവയൊന്നും എന്നെ ആകർഷിക്കുന്നില്ല. അപ്പൊ വേറെ ഒന്നുമല്ല, ഭഗവാൻ ആകർഷിക്കുന്നത് ദിവ്യമായിട്ടുള്ള ഭക്തിയുത സേവനം മാത്രമാണ് ഭഗവാൻ ആകർഷിക്കുക എന്ന് ഭഗവാൻ പറയാണ്. ഹരേ കൃഷ്ണ. അത്രയും ക്വസ്റ്റ്യനേ ഉള്ളൂ അത്ര അധ്യായത്തെ കുറിച്ച്. ഓക്കെ, ഹരേ കൃഷ്ണ. ഇനി അടുത്തത് നമുക്ക് ഇന്ന് 2-ാം അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ഉണ്ട്, പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്തില്ല പ്രഭുജി. 8:15 2 ക്വസ്റ്റ്യന്റെ ആൻസർ ചെയ്തു. ഓക്കെ, 3-ാമത്തെ ചാപ്റ്റർ തുടങ്ങാം. നാളെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം പ്രഭുജി. എഴുതിയിട്ടില്ല.
ശരി. അപ്പൊ 3ാമത്തെ ചാപ്റ്റർ തുടങ്ങണം. ശരി, ഹരേ കൃഷ്ണ. മതജൊന്ന് ഓർമ്മിപ്പിക്കണം, ഞാൻ മൈൻഡിൽ നിന്ന് വിട്ടുപോയാണ്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ ഇട്ടാണ്, ഒന്ന് പറഞ്ഞാൽ മതി ഇനി വരുമ്പോഴേ. ഹരേ കൃഷ്ണ. പ്രഭുജി 15ാം ക്വസ്റ്റ്യൻ ഉണ്ട്. ഏതാ 15ാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ട്. സ്റ്റോറി പറയാന്ന് പറഞ്ഞില്ലേ? സ്റ്റോറി പറയാൻ പറഞ്ഞത് അല്ലേ? ഓക്കെ, ഹരേ കൃഷ്ണ. മതിയല്ലേ? അതാരെങ്കിലും ഒന്ന് വായിക്കുവോ? ഹരേ കൃഷ്ണ. ചൈതന്യ മഹാപ്രഭുവിന്റെ സ്റ്റോറി തന്നെയാണ്. മനോഭാവം വ്യക്തമാക്കുന്ന സംഭവം വിശദമാക്കുക. അതൊന്ന് വായിച്ചോളൂ, ആൻസർ തന്നെ വായിച്ചോളൂ. ക്വസ്റ്റ്യൻ ആൻസർ വായിച്ചാ മതിയോ? ആൻസർ വായിച്ചോളൂ. ദരിദ്രനായ ഇതിൽ ഉറക്കനെ വായിക്കാം. ഒന്നിൽ ഉറക്കനെ വായിക്കും. തീരെ ദരിദ്രനായ കൊലാബജ ശ്രീധരൻ വാഴയില കൊണ്ട് കുമ്പിൾ കുത്തി വിൽക്കുകയായിരുന്നു ജോലി. വരുമാനം കാര്യമായി ഇല്ലാതിരുന്നിട്ടും അതിന്റെ പകുതിയും ഗംഗാപൂജയ്ക്ക് ചിലവഴിച്ചു. എത്ര സമ്പത്ത് വേണമെങ്കിലും കൊടുക്കാമെന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞതാണ്. എന്നാൽ ശ്രീധരൻ അതെല്ലാം തിരസ്കരിച്ചു. അചഞ്ചലമായ ഭക്തി മാത്രമേ തനിക്ക് ആവശ്യമുള്ളൂ എന്നായിരുന്നു ശ്രീധരന്റെ മറുപടി. അതാണ് യഥാർത്ഥ ഭക്തന്റെ മനോഭാവം അല്ലെ? അപ്പൊ എന്താണ് ചെയ്തിരുന്നത്? തീരെ ദരിദ്രനായിരുന്നു അദ്ദേഹം അല്ലെ? അപ്പൊ എന്താണ്, കുമ്പിൾ കുത്തിയിട്ട് അത് വാഴയിലെ കുമ്പിൽ കൂട്ടി വിൽക്കായിരുന്നു. അതിന്റെ വരുമാനം ഗംഗാ നദിക്ക് വേണ്ടി ഗംഗാ പൂജയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു. ലാസ്റ്റ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, എന്ത് വേണമെങ്കിലും നിനക്ക് തരാം എന്ന് പറഞ്ഞു അല്ലെ? ഭഗവാനല്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞത് എന്താണ്? എനിക്കൊന്നും ആവശ്യമില്ല എന്നാ പറഞ്ഞു. ഭൗതിക സമ്പത്തൊന്നും എനിക്ക് തിരസ്കരിക്കുകയാണ് ചെയ്തത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ആ അചഞ്ചല ഭക്തി അത് മാത്രം എനിക്ക് മതി എന്നാണ് ആ ദരിദ്രനായിട്ടുള്ള കോലവേജ ശ്രീധരൻ പറയുന്നത് തന്നെ. അതായത് അതൊരു ഭക്തന്മാരെ ചിന്താഗതി അങ്ങനെ ആയിരിക്കുമെന്ന് നമുക്കൊരു കഥയിലൂടെ പറഞ്ഞു തരുന്നത് മാത്രം. ഹരേ കൃഷ്ണ. ഇതിന്റെ സ്ലൈഡ് ഉണ്ടോ? ഇതിലില്ല സ്ലൈഡ് ഇല്ല. ബുക്കിലുള്ള ഒരു ഇത് വന്നതാണ്. നമുക്കിനി 3ാം അധ്യായത്തിലേക്ക് കടക്കാം. സെക്കൻഡ് ഞാൻ എടുത്തോട്ടെ. സ്ലോ ഉണ്ട്. മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ കേട്ടോ. നെറ്റ് കുറച്ച് സ്ലോ ആണ്, ഇതാണ് ഉണ്ടാകും. നമുക്ക് എക്സാം നടത്തണ്ടേ? അതിന്റെ പിന്നെ പറഞ്ഞില്ലാരും ഈശാവാസ്യോപനിഷത്തിന്റെ. പ്രഭുജി ഇച്ചിരി കഴിയട്ടെ, പഠിക്കണ്ടായോ? എന്നേക്ക് വേണം? ഒരു ഡേറ്റ് പറ. കുറെ ദിവസമായില്ലേ? ഓണം കഴിഞ്ഞ് വിഷു കഴിയാടാവും. പ്രഭുജി ഷോർട്ട് ആയിട്ട് കുറച്ച് പറഞ്ഞു തരണം പ്രഭുജി. റിവിഷൻ ചെയ്യാ, പക്ഷെ അതിനു മുന്നൊന്ന് നമുക്ക് എന്നൊരു ഡേറ്റ് ഫിക്സ് ചെയ്യണ്ടേ? എന്ന് വേണം നിങ്ങൾ പറയാം. അതിനനുസരിച്ച് പിന്നെ റിവിഷനും പ്ലാൻ ചെയ്യണം. ഒരു ദിവസം റിവിഷൻ, അടുത്ത ദിവസം എക്സാം. അതായത് ഈശാവാസ്യോപനിഷത്ത് കഴിഞ്ഞവരുട്ടാ. ചിലർ കഴിഞ്ഞിട്ടുണ്ടാവില്ല, അവർക്കല്ല, അവരുടെ കാര്യമല്ല പറയുന്നത്. കഴിഞ്ഞവരുണ്ടാവും കുറച്ച് പേര് ഇതില്, അവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ബുധനാഴ്ച പറ്റുമോ? ബുധനാഴ്ച ഈ ബുധനാഴ്ച ഒന്നും വേണ്ട. 15-ാം തീയതിയൊക്കെ വെച്ചാൽ മതി പ്രഭുജി. 15-ാം തീയതി ഒക്കെ ആയിട്ട് വെച്ചാൽ മതി. 15 ആയിട്ട് വെച്ചാൽ മതി. തിങ്കളാഴ്ച നെക്സ്റ്റ് മൺഡേ. നെക്സ്റ്റ് മൺഡേ വെക്കാം.
ഞാൻ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിക്കുള്ളൂ, വളരെ ഇതായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കില്ല. അതല്ല എന്നിട്ട് ഓക്കെ, ഇതിന്റെ മറ്റേതും ചോദിക്കത്തില്ല, എന്റെ ഭാവാർത്ഥ അല്ല എന്റെ അർത്ഥം. ഇല്ല അതൊരു അത് ദിവസമല്ലേ, അതൊരു ദിവസമല്ലേ? ചെയ്തേക്കാം. ബാക്കി ഭഗവാൻ ഉണ്ടെന്ന് വിചാരിച്ചോണ്ട് ചെയ്യാം നമുക്ക്. ഹരേഷ്ണ, ആ ഇതിപ്പോ എന്നാന്ന് പറഞ്ഞ ഗുരുജി? നമുക്ക് 15-ാം തീയതി വെച്ചാലോ? 15 ആ ആഴത്തിൽ പഠിച്ചെങ്ങനെ ഒരാഴ്ചയില്ലേ? ആഴത്തിൽ പഠിച്ചെങ്ങനെ വെച്ചു? പ്രഭുവെ ഭാവാർത്ഥവും ക്വസ്റ്റ്യൻ ആൻസറും രണ്ടും പഠിക്കണ്ടായിരുന്നു. രണ്ട് ഭാവാർത്ഥം പഠിക്കണ്ടല്ലോ, ഞാനൊന്ന് പറഞ്ഞത് പോലെ തന്നെ എന്താണെന്നൊന്ന് പറഞ്ഞിരിക്കാത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലേ. ഭാവാർത്ഥം നല്ല ബുദ്ധിമുട്ടാണത്. 9 തൊട്ട് 18 വരെയുള്ള ഭാവാർത്ഥം നല്ല ബുദ്ധിമുട്ടാണ്. പഠിച്ചാലേ എഴുതാൻ പറ്റൂ, 9 തൊട്ട് 18 നല്ലതായിട്ട് വരെയുള്ള പഠിച്ചാലേ ഭാവാർത്ഥം എഴുതാൻ മാത്രമല്ലേ പറ്റുള്ളൂ. ഉണ്ടാവൂ? ശരിയമ്മ, അതായത് ഭാവാർത്ഥം ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. റിവിഷൻ ചെയ്യുമ്പോ അതൊന്ന് ചുരുക്കി പറഞ്ഞു തരുമോ? റിട്ടേൺ എക്സാം ഉണ്ടോ? പ്രഭുജി റിവിഷൻ ഒന്ന് കുറച്ചു മുമ്പേ പറഞ്ഞു തരുന്നു പ്രഭുജി. തലേ ദിവസം അല്ല, അതിനേക്കാൾ മുമ്പേ പറഞ്ഞത് നമുക്കത് കുറച്ച് പഠിച്ചു വെക്കാമല്ലോ പ്രഭുജി. അപ്പൊ 13-ാം തീയതി റിവിഷൻ, 15-ാം തീയതി എക്സാം. ഓക്കെ ഹരേഷ്ണ, ഈ കഴിഞ്ഞവർക്ക് മാത്രം കേട്ടാ. അപ്പൊ തിങ്കളാഴ്ചയല്ലേ 15-ാം തീയതി? 5-ാം തീയതി തിങ്കളാഴ്ച, 13-ാം തീയതി റിവിഷൻ. ഹരേ കൃഷ്ണ പ്രഭുജി. അപ്പൊ ഞങ്ങൾക്കൊന്നുമില്ലല്ലോ ഭക്തി ആയിട്ടില്ല. അത് ഇത് കുറച്ചു പേര് ഈശവാസ്യോപനിഷത്ത് കഴിഞ്ഞവരുണ്ട്, അവർക്ക് വേണ്ടി മാത്രമാണ്. ഓക്കെ, ശരി ശരി. ഹരേഷ്ണ, ഹരേ കൃഷ്ണ. ഹരേഷ്ണ, നമുക്കിപ്പോ എന്തായാലും ഇത് നടന്നുകൊണ്ടിരിക്കല്ലേ ഹരേഷ്ണ. ഇതൊരു 9 ചാപ്റ്റർ കഴിയുമ്പോൾ എക്സാമിന്റെ കാര്യം പറയുള്ളൂ. ഓക്കെ, ശരി ശരി ശരി. 19 ചാപ്റ്റർ ഉണ്ട് നമുക്കിതില്. ശരി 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 പ്രഭുജി, ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഇനി നമ്മള് അധ്യായം 3. അധ്യായം 3 എന്താ പറയുന്നത്? ഭക്തിയുത സേവനം കൈക്കൊള്ളാൻ അർത്ഥിക്കുന്നവന്റെ യോഗ്യത. അപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് മനസ്സിലായി, ഒരു ഭക്തനാവണമെങ്കിൽ കുറച്ച് യോഗ്യത ഒക്കെ നമുക്ക് വേണം. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. നമ്മളെല്ലാവരും ഭക്തരാണ്, അതൊക്കെ വേറെ രീതി ചിന്താഗതി ഒക്കെ കറക്റ്റ് ആണ്. ഉള്ളിൽ ഭഗവാനുണ്ട്, ജീവാത്മാവുള്ളൊക്കെ ഭഗവാന്റെ അംശമാണ്, ഒക്കെ നമുക്കറിയാം. പക്ഷെ എന്താണ്, എന്നിരുന്നാലും അത് കുറച്ച് യോഗ്യത വേണം. കാരണം നമുക്കറിയാം അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം, അല്ലാണ്ട് അവിടെ മഹാഭാരത യുദ്ധത്തിൽ പല ആൾക്കാരുണ്ട്. അർജുനനാണ് ആർക്ക് കൊടുക്കുന്നത്? ഭഗവാൻ ഉപദേശം കൊടുക്കണം. എന്ത് പറഞ്ഞ പോലെ ഭക്തിയിലേക്ക് നമ്മൾ ഉയരുമ്പോൾ കുറെ കാര്യങ്ങള് നമ്മൾക്ക് ചെയ്യേണ്ടതുണ്ട്. അതാണ് ഇതിൽ പറയുന്നത് ഇൻഡയറക്റ്റ് ആയിട്ട് പറയാം. അല്ലെങ്കിൽ അതിന് കുറച്ച് യോഗ്യത നമുക്ക് വേണം. അത് ഞാൻ പറഞ്ഞു, ഇപ്പൊ പ്രൈം മിനിസ്റ്ററുടെ ഒരു സെക്യൂരിറ്റി സ്റ്റാഫ് ആവണമെങ്കിലും കുറച്ച് യോഗ്യത വേണമെന്ന് പറഞ്ഞ പോലെ ഇത് കഴിഞ്ഞതിന് പിന്നെ ഒരു വേറൊരു ലോകമാണല്ലോ. അപ്പൊ നമ്മൾ ആ ലോകത്തിലേക്ക് എത്തണമെങ്കിലേ, അത് ഞാൻ പറഞ്ഞ അറ്റ്ലീസ്റ്റ് നമ്മൾ പറയാം തമോ രജോ ഗുണത്തിൽ നിന്ന് കുറച്ചെങ്കിലും സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ കടന്നാലേ നമ്മൾ എന്താണ് വിശുദ്ധ സത്വലോക ഗുണത്തിൽ കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ് അതിൽ പറയുന്നത്, ബേസിക് ആയിട്ട് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടി പറയുന്നത് എന്താണ്? പരിശുദ്ധ ഭക്തന്മാരുമായുള്ള സത്സംഗവും കൃഷ്ണബോധത്തിലേക്കുള്ള ആകർഷണത്വവും മഹാഭാഗ്യത്തിന്റെ ചിഹ്നമാണ്. അപ്പൊ നമ്മളെ യോഗ്യതയായിട്ട് പറയുന്നത് നമ്മൾ എന്താണ്? പരിശുദ്ധമായ ഭക്തന്മാര്. അപ്പൊ അത് ശ്രദ്ധിക്കണം. നമ്മളെ ചുറ്റും പല ഭക്തന്മാരുണ്ടാവും, നമുക്ക് അറിയില്ല. എന്നിരുന്നാലും നമുക്ക് കുറെ കാര്യങ്ങൾക്ക് മനസ്സിലാവും. എന്നിരുന്നാലും ഒരു സത്സംഗത്തിന് നമ്മൾ എപ്പോഴും നമ്മൾ പരിശ്രമിക്കണം. രണ്ടാമത്തെ എന്ന് പറയുന്നത് ഭഗവാനോടുള്ള ആകർഷണത്വം നമ്മൾക്ക് ഉണ്ട് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ മഹാഭാഗ്യമാണെന്നാ പറയുന്നത്. അങ്ങനെ ഭാഗ്യം എല്ലാവർക്കും അത് കിട്ടില്ല, ഭഗവാനില്ല. നമുക്കറിയാം, ഇപ്പൊ ഞാൻ പലപ്പോഴും പറയണ്ട, ഈ ക്ലാസ് നമുക്ക് കേൾക്കാൻ എല്ലാവരും വന്നിരിക്കുന്നുണ്ട് അല്ലെ? അത് കേൾക്കാനുള്ള ആഗ്രഹം വേണ്ട. മറ്റുള്ളവർക്ക് എന്തെല്ലാം ആക്ടിവിറ്റീസ് ചുറ്റുപാട് നടക്കേണ്ട, അതിലേക്ക് എൻഗേജ് ആവാം അല്ലെ? അപ്പൊ അത് കേൾക്കാൻ ഒരു മഹാഭാഗ്യം നമുക്ക് ഉണ്ടെങ്കിൽ, കേൾക്കാന്നുള്ള ആ ആകർഷണം ഭഗവാനിൽ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ മഹാഭാഗ്യമാണെന്ന് പറഞ്ഞത് നമ്മൾ സുഹൃത്തുക്കളൊക്കെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെയാണ്. അപ്പൊ ഇത്രയും നമുക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കടമ്പ നമ്മളെ കടന്നു കഴിഞ്ഞു. കാരണം പല ജന്മങ്ങളായിട്ട് പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കാം ഭഗവാനെ പറ്റി ചിന്തിക്കാനുള്ള ആഗ്രഹം നമ്മളിലേക്ക് വരുന്നത് തന്നെ. കൂടാതെ ഭക്തന്മാർ, ഇപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഭക്ത സംഘം തന്നെയാണ് അല്ലെ? നമുക്ക് വേറെ സബ്ജക്റ്റ് ഒന്നും നമ്മൾ സംസാരിക്കുന്നില്ല അല്ലെ? അപ്പൊ അതാണ് ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത്, സത്സംഗം തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ പ്രാക്ടിക്കലായിട്ടും ചെയ്യാം അടുത്തത്. പിന്നെ അപ്പൊ എന്ത് തന്നെയായാലും അത് ചെയ്യണം. ഉത്തമനെ ആചാര്യന്റെ കാരുണ്യം കൊണ്ടാണ് സേവനത്തിന് വിത്ത് ലഭിക്കുന്നതെന്ന് ചൈതന്യ മഹാപ്രഭു ഉറപ്പിച്ച് പറയണം. പിന്നെ എന്താണ്? ഒരു ആചാര്യന്റെ ഒരു പരമ്പര, ഒരു ആചാര്യന്റെ കണക്ഷനും നമുക്ക് ഉണ്ടായിരിക്കണം. അതൊരു ഗുരു നമുക്ക് വേണം. ആ ഗുരുവിൽ കൂടിയാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. പിന്നെ ഭഗവാന്റെ ഒരു കാര്യം, അതായത് ഭഗവാന്റെ കാര്യം, ഭഗവാനോടുള്ള ആകർഷണം നമ്മളിൽ ഉണ്ടായിരിക്കണം.
അല്ലെങ്കിൽ ഈ ആകർഷണം ഇല്ലെങ്കിൽ നമ്മൾ ഈ ഭാഗത്തേക്ക് വരികയില്ലായിരുന്നു. വളരെ സിമ്പിൾ ആയിട്ട് നമുക്കറിയാം. അപ്പൊ ആദ്യം വേണ്ടത് എന്താണ്? ഭഗവാന്റെ മഹാഭാഗ്യം നമുക്കുണ്ട് അല്ലെ. ആ ആകർഷണം നമ്മൾക്ക് ഉള്ള കാരണം കൊണ്ടാണ് നമ്മൾ തേടിപ്പിടിച്ച് പല വഴിക്കൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആഗ്രഹമില്ലാത്ത വ്യക്തിയാണെങ്കിൽ അവൻ എവിടെയാണെങ്കിലും കറങ്ങും അല്ലെ. അപ്പൊ എന്താണ് ഇവിടെ ഈ 3 കാര്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ്. അതാണ് യോഗ്യത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, അത് സത്സംഗം ചെയ്യാനുള്ള ആഗ്രഹം നമ്മളിലേക്ക് വരാം, ഭഗവാനിലുള്ള ആകർഷണം നമ്മളിലേക്ക് വരാം, ഒരു ഗുരു വേണം എന്നുള്ള ചിന്താഗതി, നമുക്ക് ആത്മീയമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഗുരു വേണം എന്നുള്ള ചിന്താഗതി നമ്മളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കഴിഞ്ഞു എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ പറയുന്നു, പ്രിയപ്പെട്ട ഉദ്ധവ, അസാധാരണ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ എന്നോട് അഭിമുഖം തോന്നുകയുള്ളൂ. പൂർണ്ണമായി കാമ്യകർമ്മങ്ങളിൽ നിന്ന് മുക്തനായില്ലെങ്കിൽ പോലും, അഥവാ പൂർണ്ണ ഭക്തി സേവനത്തിൽ മുഴുകുന്നില്ലെങ്കിൽ പോലും ആ സേവനം ദുരിതഫലദായകമാണ്. അപ്പൊ പറഞ്ഞു അത് സാധാരണ എല്ലാവർക്കും ലഭിക്കില്ല. ഇപ്പൊ പലരും നമ്മളോട് പലരും നമ്മളിതിൽ പറയാറുണ്ട്, ഇപ്പൊ ബാക്കിയുള്ള ദേവതകളില്ലേ അവരാരാധിച്ചൂടെ, അവരാരാധിക്കുന്നോണ്ട് നമുക്ക് വിഷമം. എല്ലാവരും ഒക്കെ നമ്മളിലൊക്കെ ചിന്തിക്കാൻ പറ്റാത്ത പവർഫുൾ ആണ് ദേവന്മാരെല്ലാവരും, അതിനൊരു സംശയമില്ല. നമുക്ക് ആകർഷണങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഭഗവാൻ അതെന്ന് പറഞ്ഞ ഒരു അസാധാരണ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ എന്നോട് ഭാഗ്യം തോന്നുകയുള്ളൂ എന്ന് പറയുന്നതായിരുന്നു. ഭാഗവതത്തിൽ ഭഗവാൻ ഉദ്ധവരോട് പറഞ്ഞാണ്, എന്നെ ആകർഷിക്കാനുള്ള ഒരു തോന്നൽ ഉണ്ടാവാൻ എന്ന് പറഞ്ഞ ആ വ്യക്തിക്ക് മഹാഭാഗ്യമുള്ള വ്യക്തിയായിരിക്കും എന്ന് പറഞ്ഞു. കാരണം അത്രയും കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ജീവിതം ഒരു ജന്മം കൊണ്ടല്ല തീരുന്നത് അല്ലെ, പല ജന്മങ്ങളിൽ കൂടെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ പല ജന്മങ്ങളിൽ കൂടെ വന്ന കാരണം കൊണ്ട് കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോൾ ദേവത സങ്കല്പങ്ങളായിരിക്കാം, അത് ചിലപ്പോൾ ജ്ഞാനിയായിരിക്കാം, ചിലപ്പോൾ യോഗിയായിരിക്കാം, എന്താണ് നമുക്കറിയില്ല. അപ്പൊ അവിടെ നിന്ന് വരുമ്പോൾ ലാസ്റ്റ് എത്തുമ്പോഴാണ് ഭഗവാനിലുള്ള ആകർഷണം. നമുക്കറിയാം നമ്മളെ എന്താ ഭൗതിക കാര്യങ്ങളൊക്കെ വിടാൻ തുടങ്ങണം നമ്മളെ പതുക്കെ. അപ്പൊ എന്താണ്, അതേപോലെ തന്നെ അഭിമുഖം തോന്നും. പൂർണ്ണമായും കാമ്യകർമ്മങ്ങളിൽ നിന്ന് മുക്തനായില്ലെങ്കിലും നമ്മൾ ഇപ്പോഴറിയാം നമ്മൾ ഭൗതികതയിൽ പിടിച്ചു നിൽക്കണം പല കാര്യങ്ങൾ. അത് ഭഗവാൻ തന്നെ പറഞ്ഞു, അത് മുഴുവനായി ആ കാമ്യകർമ്മങ്ങളിൽ നിന്നാലും ആ വ്യക്തിക്ക് എന്താണ് തീർച്ചയായിട്ടും ഭഗവാനിലേക്ക് അടുക്കാനുള്ള സാധ്യത കൂടിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അത് ഭഗവാൻ തന്നെ ഭാഗവതത്തിൽ ഉദ്ധവരോട് പറയുന്നതാണ്. പിന്നെ പ്രസക്തമായ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് നിഷ്ണാതത്വം, അവയെ ആധാരമാക്കിയുള്ള ചർച്ചയിലുള്ള വൈവിധ്യം എന്നിവ ഉത്തമ ശ്രേണിയിലുള്ള ഭക്തന്റെ ലക്ഷണമാണ്. അപ്പൊ ഉത്തമ നമ്മ പലപ്പോഴും പഠിച്ചിട്ടുള്ളതാണ്, ഉത്തമ മധ്യമ. അപ്പൊ പറഞ്ഞ ഭക്തന്റെ ലെവലിലേക്ക് നമ്മൾ ഉയരുമ്പോ നമുക്ക് ഉണ്ടാവുന്ന ഗുണങ്ങളാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ എന്താണ് വേദഗ്രന്ഥങ്ങളില് ആ വേദഗ്രന്ഥത്തിലുള്ള പാണ്ഡിത്യം തേടാൻ നമുക്ക് ആഗ്രഹിക്കും അല്ലെ. നമ്മളെ ആഗ്രഹം ഒന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് പഠിക്കാൻ തോന്നും, അടുത്ത് കഴിഞ്ഞാൽ അടുത്ത് പഠിക്കാൻ തോന്നും. ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് പഠിക്കാൻ നമുക്ക് ആഗ്രഹങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ അതിൽ ചർച്ച ചെയ്തില്ല വൈവിധ്യം, അത് തെറ്റ് ശരി എന്നൊക്കെ നമുക്ക് ചർച്ച ചെയ്താലും അങ്ങനെ ചെയ്യാനുള്ള ഒരു പവർ നമ്മളിലേക്ക് വരും. കാരണം നമ്മൾ കൂടുതൽ പഠിക്കണ്, കൂടുതൽ ഭഗവാന്റെ കാര്യങ്ങൾ അറിയണ്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണ്, ഭഗവാന്റെ നാമം, അങ്ങനെ കാര്യങ്ങൾ ഭഗവാനിലേക്ക് അടുക്കുമ്പോൾ നമ്മൾ എന്താണ് പരിപൂർണമായ ഉത്തമ ശ്രേണിയിലേക്ക് ഭക്തന്റെ ഉയർച്ച നമ്മൾ കൂടിക്കൊണ്ടുവരാം. ഉത്തമ ഭക്തനിലേക്ക് നമുക്ക് പതുക്കെ നമ്മൾ വളർന്നു വരും. തികഞ്ഞ വിവേചന ബുദ്ധിയോടെ നിഗമനങ്ങൾ അവതരിക്കാനുള്ള സാമർഥ്യം അയാൾക്കുണ്ടായിരിക്കും. ഭക്തിയുത സേവനത്തിന് നിയതമായ മാർഗങ്ങൾ ആവിഷ്കരിക്കാൻ അയാൾക്ക് കഴിവുണ്ട്. അപ്പൊ എന്താണ്, അങ്ങനെ ശരിക്കും ശാസ്ത്രങ്ങൾ പഠിക്കുമ്പോൾ അതാണ് ആചാര്യന്മാരുടെ പ്രത്യേകത. അവർ ശാസ്ത്രങ്ങൾ മുഴുവനും പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ ഏറ്റവും താഴ്ന്ന ലെവലിലുള്ളവരാണ് അല്ലെ. അപ്പൊ നമുക്ക് മനസ്സിലാവും. നമുക്കറിയാം ഒരു ടീച്ചർ പല ക്ലാസ്സിലും പല ലെവലിലുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും അല്ലെ. ഓരോരുത്തർക്കും വേണ്ട രീതിയിലാണ് ആ ടീച്ചർ ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ചിലവർക്ക് പറഞ്ഞ പെട്ടെന്ന് മനസ്സിലാവില്ല, അപ്പൊ അവർക്ക് അവരുടെ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കും. ചിലർക്ക് പെട്ടെന്ന് മനസ്സിലാവും, അപ്പൊ അവർക്ക് അവരുടേതായ രീതിയിൽ മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെ ആയിരിക്കും. അതേപോലെ തന്നെ ഇതിൽ പറഞ്ഞു തരുന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തികൾ, അതായത് ആചാര്യന്മാർ, ഉയർന്ന ലെവലുള്ള ഭക്തന്മാർ എന്താ ചെയ്യാ, ഈ ശാസ്ത്രങ്ങൾ മുഴുവനും പഠിച്ചതിന് ശേഷം അത് കറക്റ്റായിട്ട് ഏത് രീതിയിൽ അവതരിപ്പിക്കാന്ന് അവർക്കറിയാം. അത് എല്ലായിടത്തും ഒരേപോലെ അല്ല അവതരിപ്പിക്കുക. ഇപ്പൊ നമ്മളോട് പറയുന്ന രീതി ആയിരിക്കില്ല കൂടുതൽ ഉയർന്ന ലെവലിലുള്ള ഭക്തന്മാരിലേക്ക് പറയുന്ന രീതി. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ലെവലിൽ പഠിക്കുന്ന ആ ലെവലിലായിരിക്കില്ല നമ്മൾ തേർഡ് ലെവലിൽ വരുമ്പോ ഭക്തിയിലേക്ക് വരുമ്പോ കൂടുതൽ കാര്യങ്ങൾ അതിന്റെ ഡീപ്പായിട്ട് പറഞ്ഞു തരും. അല്ലാത്തവരും പറഞ്ഞില്ല, നമ്മളറിയാം LKG പഠിപ്പിക്കുന്ന പോലെയല്ല 10th പഠിപ്പിക്കാനോ 12th പഠിപ്പിക്കുക എന്ന് പറഞ്ഞ പോലെ ഭക്തിയുത സേവനത്തിന് നിയമതമായ മാർഗങ്ങൾ ആവിഷ്കരിക്കാൻ അയാൾക്ക് കഴിവുണ്ട്. കാരണം ഉന്നത ലെവലിൽ എത്തുമ്പോൾ അപ്പൊ നമുക്കൊരു നമ്മളെ ആചാരങ്ങൾ മുഴുവൻ എന്തിനാണ് കിടക്കുന്നത്, ശരിക്കും ഭക്തിയിലേക്ക് ഉയർത്താൻ വേണ്ടിയാണ് അല്ലെ. അപ്പൊ ഏത് വ്യക്തിക്ക് ഏത് രീതിയിലുള്ള ആചാരങ്ങൾ സെറ്റ് ചെയ്യണം എന്ന് ആചാര്യന്മാർക്ക് അറിയാൻ പറ്റും.
അതിന് നമ്മളോട് പറഞ്ഞു നമ്മൾ ഈ മന്ത്രം ജപിച്ചാൽ മാത്രം മതി, അത് മാത്രം നമ്മൾ പഠിച്ചാൽ മതി. കാരണം ഞാൻ പറഞ്ഞില്ലേ മെഡിസിൻ ഡോക്ടർ എഴുതി തരുന്ന പോലെ മെഡിസിൻ നമ്മൾ പഠിക്കാം. എല്ലാം നമുക്ക് പഠിക്കണം. നമുക്ക് MBBS പഠിച്ച് നമ്മൾ ചെന്ന് ചികിത്സിക്കാൻ നമുക്ക് ചിന്തിക്കണമെങ്കിൽ നിനക്ക് കുഴപ്പമില്ല, നീ പഠിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷെ അതേപോലെ തന്നെ ആചാര്യന്മാര് ആ ശാസ്ത്രങ്ങൾ മുഴുവനും പഠിച്ച് നമുക്ക് ആവശ്യമുള്ള പോയിന്റ്സുകൾ അവർ പറഞ്ഞു തന്ന് അത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള കഴിവ് അവർക്കുണ്ട് എന്നാണ് പറയുന്നത്. അത് ആവിഷ്കരിക്കാനുള്ള കഴിവ് ഉന്നതമായ ശ്രേണിയിലുള്ള ഭക്തന്മാർക്കുണ്ട് എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ അവര് ആ നിയമങ്ങളെ തെറ്റിക്കല്ല, അത് നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ ആ അനുഷ്ഠാനങ്ങൾ പറഞ്ഞു തരാണ് ചെയ്യുന്നത്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ഭക്തിയുതമായ കൃഷ്ണ സേവനമാണെന്ന് അയാൾക്കറിയാം. പരമമായ ലക്ഷ്യം അതിന്റെ കഥ പറഞ്ഞപ്പോഴാണ് നമുക്കറിയാം സനാതന ഗോസ്വാമി രൂപഗോസ്വാമി ആചാര്യനാണല്ലോ രചിച്ച ഈ ഗ്രന്ഥമാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ രൂപഗോസ്വാമി സനാതന ഗോസ്വാമിയും അവർ രണ്ടുപേരും ജ്യേഷ്ഠന്മാരായിരുന്നു. അവര് ഇങ്ങനെ തന്നെ ആത്മീയ കാര്യങ്ങൾക്ക് പോണ സമയത്ത് ഒരു കാട്ടിൽ പെടുകയും അവിടെ ചെന്നിട്ട് അവര് ഭഗവാന്റെ കാര്യം മാത്രമല്ലാണ്ട് അവർക്കൊന്നും സംസാരിക്കാനില്ല. അപ്പൊ അവര് ആ സമയത്ത് അവിടെ ഒരു പെൺകുട്ടി പ്രത്യക്ഷപ്പെടുകയും ആ കുട്ടി അവർക്ക് ഭക്ഷണം കഴിക്കാത്ത എന്താണെന്ന് ചോദിക്കുക, അങ്ങനെ കൊടുത്ത് അവർക്ക് പ്രസാദം ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ലാസ്റ്റ് പറഞ്ഞു വരുമ്പോ അവർക്ക് മനസ്സിലാവുന്നത് രാധാറാണി തന്നെയായിരുന്നു. കാരണം ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുമ്പോ രാധാറാണി തന്നെ നമ്മളെ കൂടെ വരുന്ന പറയുന്നത്. അപ്പൊ അതാണ് അപ്പൊ ആ ലക്ഷ്യം അത്രയും ഉയർന്നവരാണ് ഈ ആചാര്യന്മാരെന്ന് പറയുന്നത്. അത് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ഭക്തിയുത സേവനം കൃഷ്ണ സേവനമാണെന്ന് അയാൾക്കറിയാം. ആ വ്യക്തിക്ക് ഭക്തിയുത സേവനമാണ് അൾട്ടിമേറ്റ് എന്ന് ആ ലെവലിലേക്ക് അവർ ഉയർന്നിട്ടുണ്ടാവും. തനിക്ക് ആരാധിക്കാനും സ്നേഹിക്കാൻ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ എന്ന് അയാൾ വിശ്വസിക്കുന്നു. ഈ ശ്രേണിയിൽപ്പെടുന്ന ഭക്തന്മാർ ഉത്തമനായ ആചാര്യന്റെ ശാസനങ്ങൾ അതേപടി അനുസരിച്ച് ജീവിച്ചു പോരുന്നവരാണ്. അവർക്കറിയാം ഭഗവാൻ അല്ലാതെ ഒന്നുമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് അവർ മാറിപ്പോവാണ്. വേറെ ഒന്നും അവർക്ക് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഇല്ല. അപ്പോൾ അവരെന്താണ് അതിലും തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് അവരേലും ഉയർന്ന ഗുരുക്കന്മാർ ഉയർന്ന ആ ശ്രേണിയിൽ വരുന്നത് അല്ലേ, അവര് പറയുന്ന അതേ അനുസരിച്ച് അവര് ജീവിച്ചു പോരുന്നവരാണ് എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഭക്തി. ഒരു ഭക്തനാവേണ്ട ഗുണങ്ങളാണ്. എങ്ങനെയാണ് നമ്മൾ ഭക്തനിലേക്ക് ആ ഉയർന്ന ഭക്തൻ എന്ന് അപ്പൊ ആദ്യം നമ്മൾ ജനറൽ ആയിട്ട് പറഞ്ഞു തന്നു. പിന്നെ ഉയർന്ന ഭക്തനാവുന്നതിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്. ഉയർന്ന ഭക്തൻ എല്ലാവരും നമ്മൾ പറഞ്ഞല്ലേ എന്താണ് ഭക്തൻ എന്നാണ് പറഞ്ഞു തരുന്നത്. ഇപ്രകാരം പഠിപ്പിക്കാനും ആത്മീയ ഗുരു ആയിത്തീരാനും പറ്റിയ രീതിയിൽ ശിക്ഷ ലഭിച്ചുള്ളത് കൊണ്ട് അയാളെ ഉത്തമ ഭക്തനെ കണക്കാക്കാം. അപ്പൊ ഒരു ആത്മീയ ഗുരു ആയിത്തീരാൻ ആത്മീയ കാര്യങ്ങൾ പറഞ്ഞു തിരക്കേണ്ട ലെവലിൽ എത്തണമെങ്കിൽ എന്താണ് ആ ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം. നാം പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോയിന്റ്സുകളാണ് ഇതൊക്കെ. ഇത്തരം ശിഷ്യന്മാർ ഒരിക്കലും തന്നിൽ മുതിർന്നവരുടെ തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാറില്ല. അതാണ് പരമ്പര എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഒരു കോളേജ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോളേജിലെ കുറച്ച് നിയമാവലികൾ ഉണ്ടാവും അല്ലേ. അപ്പൊ നമുക്കറിയാം അപ്പൊ ഒരു സിലബസ് ഉണ്ടെങ്കിൽ ആ സിലബസിന്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും അവർ പഠിപ്പിക്കുക. അത് തന്നെയാണ് ആചാര്യപരമ്പര. അവരെ സിലബസ് ഉണ്ട്, അവർക്ക് റിമേഡ്, അവർ അതിന്റെ അപ്പുറത്തേക്ക് കടക്കാറില്ല. അതിനൊന്നും വ്യതിചലിക്കാറില്ല. അത് വ്യതിചലിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ സബ്ജക്റ്റേ മാറിപ്പോയി. വൈദിക ഗ്രന്ഥങ്ങൾ പൂർണ്ണമായ അവഗാഹം നേടി യുക്തിപൂർവം നിരൂപണ ബുദ്ധിയോടെ കാര്യങ്ങൾ അപഗ്രഹിക്കുന്നവരാണ് ഉത്തമ ഭക്തന്മാർ. അപ്പൊ അതാണ് അവരാണ് ശരിക്കും ഈ നമുക്കെന്നറിയാം 18 പുരാണം. നമുക്ക് ഈ ഭാഗവതം തന്നെ ഇപ്പൊ തന്നെ പറഞ്ഞില്ല, 1-ാം സ്കന്ധം തന്നെ നമ്മൾ വായിച്ചെത്തിയിരുന്നു മാത്രമല്ല വായിച്ചാൽ നമുക്കത് മനസ്സിലാവുന്ന നമ്മളെ ലെവലിൽ തന്നെ നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ ഈ 18 പുരാണം 108 ഉപനിഷത്തും അതേപോലെ തന്നെ എത്ര ഗ്രന്ഥങ്ങൾ ഉണ്ടെന്ന് നമുക്ക് തന്നെ അറിയില്ല. അത്രയും കുറെ നമുക്കറിയാലല്ലേ. നമുക്കറിയാം ഇതുപോലെ തന്നെ എന്താ പറയാ അനവധി ഗ്രന്ഥങ്ങൾ നമുക്ക് നിയമസംഹിതകൾ അങ്ങനെ അനവധി ഗ്രന്ഥങ്ങൾ നമുക്ക് ഉണ്ടെന്ന് അറിയാം. ഇത് മുഴുവനും പഠിച്ചിട്ടാണ് അവരെന്താണ് ഓരോ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരുന്നത്. അത് നിരൂപണ ബുദ്ധിയോടെയാണ് കാര്യങ്ങൾ അപഗ്രഹിക്കുന്നവരാണ് ഉത്തമ ഭക്തന്മാർ. യുക്തിപൂർവമായ നിരൂപണം എന്നാൽ ഇവിടെ അർത്ഥമാക്കുന്നത് വൈദിക ഗ്രന്ഥങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള യുക്തിയാണ്. നമ്മുടെ ഇഷ്ടത്തിനല്ല യുക്തി, അതിനൊരു ബേസ് ഉണ്ടാവും. നമ്മളില്ല ഇപ്പൊ ജഡ്ജിയുടെ അടുത്ത് വക്കീലന്മാര് പറയുന്ന പോലെ അല്ലെ, അത് സമർത്ഥിപ്പിക്കാൻ വേണ്ടി അവർക്ക് റൂൾസ് വേണം. ആ റൂൾസ് വെച്ചിട്ട് അവർ പറയുള്ളൂ. എന്ന് പറഞ്ഞാൽ വൈദിക ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള യുക്തിയാണ് അവർ സംസാരിക്കുക. സമയം പാഴാക്കാൻ വേണ്ടി വെറും ഊഹാധിഷ്ഠിത രീതികൾക്ക് ഇവർക്ക് താല്പര്യമില്ല. അതിന് നമ്മളെപ്പോഴും നമ്മളോടും പറയുന്നത് വെറുതെ തർക്കിക്കാനും ജയിക്കാൻ വേണ്ടി നമ്മൾ നിൽക്കരുതെന്ന് പറയുന്നതിന്റെ കാര്യമാണ്. അതുകൊണ്ട് നമുക്കില്ല അവർക്കും ഉപകാരമില്ല. അറിയിക്കാനും വേണമെങ്കിൽ ഓക്കെ, വളരെ സിമ്പിൾ ലാംഗ്വേജ് ആണ്.
അപ്പൊ അതാണ് നമ്മളും പ്രാവർത്തിക്കാൻ ആക്കേണ്ടത്. അപ്പൊ അവര് പറഞ്ഞത് അതിന് ആചാര്യന്മാര് പഠിച്ച് നമുക്ക് പറഞ്ഞു തരണം. പിന്നെ അതിന്റെ മുകളിൽ വെറുതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അത് ഞാൻ പലപ്പോഴും ഞാൻ ഒരിടത്ത് കേട്ടിട്ടുള്ളതാണ്, സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഒരു യുക്തിവാദി അല്ലെങ്കിൽ നിരീശ്വരവാദി ഒരു സെറ്റ് ആ വ്യക്തി ഒരു പുരാണത്തിന്റെ ഒരു കോട്ടിങ്സ് പറഞ്ഞിട്ടാണിത് അപ്പൊ പറയണം. അതിന്റെ അഗനിസ്റ്റ് ഒരു പണ്ഡിതനോട് പറയാനാണ്. അപ്പൊ പണ്ഡിതൻ എന്തോ ഒരു സബ്ജക്ട് പറയുമ്പോഴാണ് ഇത് പുരാണത്തിലുള്ളതാണെന്ന് പറയുന്നത്. അപ്പൊ ചോദിക്കുന്നതാണ്, അപ്പൊ ഈ നിരീശ്വരവാദി ചോദിക്കുന്നത് ഏത് പുരാണത്തിലാണെന്ന് ചോദിക്കും. അപ്പൊ ആ വ്യക്തി പറയും ഇന്ന ഏതോ പുരാണത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇന്ന പുരാണത്തിൽ ഇന്നതുപോലെ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പൊ നിരീശ്വരവാദി ആ പുരാണം തന്നെ ശരിയല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ അതാണ് പറഞ്ഞത്, ഈ ഊഹാധിഷ്ഠിത രീതികൾക്ക് ഇവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഉത്തമ ലെവലിലുള്ള ആചാര്യന്മാര് അങ്ങനത്തെ ക്വസ്റ്റ്യന് തന്നെ അവർ ആൻസർ ചെയ്യില്ല. അതാണ് അവരുടെ പ്രത്യേകത. അനാവശ്യമാണ്, അവരെ സമയം വേസ്റ്റിന് മറ്റുള്ളവരെ സമയം വേസ്റ്റ്. അതാണ്. അപ്പൊ നമ്മൾ സാധാരണ ചിന്തിക്കും അത് കാരണം അവരെ ലെവലിലല്ല, അതായതുകൊണ്ട് അവർ വിട്ടുകളയും. അവർക്കറിയാം, അവർ ശരിക്കും കാണുമ്പോ തന്നെ അറിയാം ഒരു ഭക്തനെ കാണുമ്പോ അത് ഭക്തനാണോ അല്ലെങ്കിൽ വേറെ ലെവലിലുള്ള വ്യക്തികളാണോ, അതിനനുസരിച്ച് അവർ സംസാരിക്കുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിനെ വിലപ്പെട്ട സമയം മറ്റുള്ളവർക്ക് അവർക്ക് ഉപയോഗിക്കാനുണ്ട്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഭക്തിയുത സേവനത്തിന്റെ പാകം വന്ന് സ്ഥിതപ്രജ്ഞ നേടിയവരെ ഉത്തമ ഭക്തനെ കണക്കാക്കാം. അപ്പൊ ആ പാകം വന്നവരാണ്, ശരി എന്താണ് തെറ്റെന്താണ് ഭക്തിയുത സേവനം എന്താണെന്നും എല്ലാ കാര്യം മനസ്സിലാക്കിയവരെയാണ് ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ എല്ലാവരും എന്താണ് ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നത് പറയുന്നത്. നമ്മള് ഭക്തി പ്രാക്ടീസ് ചെയ്ത് ഭക്തിയിലേക്ക് ഉയരാണ്. അത് നമ്മളെപ്പോഴും സാധന ഭക്തി ചെയ്യണം. സാധന ഭക്തിയാണ് നമ്മളെ പോലെയുള്ള എല്ലാവർക്കും ആവശ്യം എന്ന് പറയുന്നത്. മതഗ്രന്ഥങ്ങൾ ആധാരമാക്കിയ ന്യായബാധ നടത്തുന്നതിൽ വലിയ സാമർഥ്യമൊന്നും അവകാശപ്പെടാൻ ഇല്ലെങ്കിലും ലക്ഷ്യത്തെ കുറിച്ച് ദൃഢവേശമുള്ളവരാണ് രണ്ടാമത്തെ വിഭാഗത്തിൽ പെടുന്നത്. അപ്പൊ അതിന്റെ പല വിഭാഗം ഇത് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുമ്പോൾ മധ്യമ വിഭാഗം എന്ന് പറയുമ്പോഴും എന്താണ്, അവർക്ക് വലിയ ശാസ്ത്രീയമായിട്ടുള്ളത്, അതായത് ശാസ്ത്രങ്ങളെ പറ്റിയിട്ടുള്ള വലിയ കാര്യങ്ങൾ അറിയില്ലെങ്കിലും അവരെന്താണ് ഭഗവാനിൽ ദൃഢവിശ്വാസമുള്ളവരായിരിക്കും. ഇപ്പൊ നമ്മൾ ഇപ്പൊ സാധാരണ ഇതിൽ നമുക്കറിയാം പലവരും പറഞ്ഞാൽ ഭഗവാനെ വിട്ട് കളിയില്ല എന്ന് പറയില്ല സാധാരണ രീതിയിൽ. അങ്ങനത്തെ ലെവലിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്താണ് രണ്ടാമത്തെ ലെവലിൽ എത്തിക്കഴിഞ്ഞു. ബാക്കി ചിലപ്പോൾ ശാസ്ത്രമായിട്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ചാൽ ഉത്തരങ്ങൾ അറിയാൻ പറ്റിയില്ലെങ്കിലും ഭഗവാനിൽ അടിയുറച്ച് വിശ്വാസം വരാം. അതാണ് ഒരു നമ്മുടെ ക്വാളിഫിക്കേഷൻ, ഒരു യോഗ്യത എന്ന് പറഞ്ഞത് അതാണ്. ഭഗവാനിലൊരു വിശ്വാസം, ഭഗവാനിലൊരു ആകർഷണം വന്നാൽ തന്നെ നമ്മൾ സെക്കൻഡ് ലെവലിലേക്ക് കയറി കഴിഞ്ഞു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭക്തിയുത സേവനത്തിൽ ഇത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത്. അതേസമയം കൃഷ്ണൻ ആരാധിക്കപ്പെടാനും സ്നേഹിക്കപ്പെടാനും യോഗ്യമായ പരമ വസ്തു എന്ന അയാൾക്ക് ഉറപ്പുണ്ട് താനും. കാരണം ഈ ഗ്രന്ഥങ്ങൾ വലിയ കാര്യമായിട്ടുള്ള നോളജ് ഇല്ലെങ്കിലും അവർക്ക് എന്താണ് ഭഗവാൻ ആരാധിക്കണം എന്ന്, സ്നേഹിക്കപ്പെടാനും ഭഗവാനുള്ളൂ എന്നുള്ള ഉറപ്പ് ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കും. അതാണ് രണ്ടാം തരം ഭക്തന്മാരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മധ്യമാധികാരികൾ എന്ന് പറയുന്നത്. നാം പറഞ്ഞിട്ടുള്ളതാണ് പല സ്ഥലത്തും. ഇതൊക്കെ ആരംഭകർ എന്ന് പൊതുവിശ്വാസികൾ എന്നും വിശേഷിക്കപ്പെടാവുന്നവരെയാണ് മൂന്നാമത്തെ വിഭാഗത്തിൽപ്പെടുന്നത്. ഇവരും വിശ്വാസം ശക്തമല്ല. മതഗ്രന്ഥങ്ങളുടെ തീരുമാനത്തെ ഇവർ ശക്തമായ വാദങ്ങളുടെ മുന്നിൽ ഇവരുടെ വിശ്വാസം തകർന്നു പോകുന്ന ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ബോധവും ഇവർക്കില്ല. ഇത് മൂന്നാമത്തെ തരം ഭക്തന്മാർ. ജനറലായിട്ട് നമ്മളെ പോലെയുള്ളവരും നമുക്ക് പറയാം. കാരണം എന്താണ്, ഇവിടെ എത്തുമ്പോൾ പലൊരു യുക്തിവാദിരെ ഒരു നിരീശ്വരവാദിരെ മുന്നിൽ നമ്മൾ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ അവർ ചോദിക്കേണ്ട ഉത്തരങ്ങൾ ചിലപ്പോൾ നമുക്ക് കിട്ടില്ല എന്ന് വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് തന്നെ സംശയം. അപ്പൊ നമ്മള് അവരെ മുന്നിൽ തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. അതാണ് ആരംഭകർ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് നമ്മളോട് പ്രത്യേകിച്ചും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഫസ്റ്റ് ലെവലിൽ വരുമ്പോൾ നമ്മൾ എന്താണ് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് കടക്കാന്നല്ലാണ്ട് നമ്മൾ ഇവരെ വരുത്ത് ചെല്ലരുത്. കാരണം നമുക്ക് അതിനെപ്പറ്റി അറിയില്ല അല്ലെ. അപ്പൊ അറിയാത്ത കാര്യം നമ്മൾ മറ്റുള്ളവരോട് സംസാരിച്ച് നമ്മുടെ വിശ്വാസം തന്നെ നമ്മൾ കളയരുത്. നമ്മൾക്ക് ഒന്നിലും നമ്മളത് പഠിച്ചു ഉയർന്നിട്ട് നമുക്ക് സംസാരിക്കാം. നമ്മൾ വെറുതെ അവരോട് തർക്കിച്ച് ജയിക്കാൻ വേണ്ടി നിൽക്കരുത്. കാരണം ചിലപ്പോ അത് നമുക്ക് ജയിക്കാൻ പറ്റില്ല എന്ന് വരാം. കാരണം നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് അറിയാത്തടത്തോളം കാലം. അപ്പൊ നമ്മളത് പഠിച്ചിട്ട് വേണം നമ്മൾ സംസാരിക്കാൻ. അല്ലാത്തടത്തോളം കാലം ചിലപ്പോൾ നമ്മളെ വിശ്വാസം തന്നെ കുറയാൻ അല്ലെങ്കിൽ തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ പ്രാരംഭ ഭക്തര് വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അതിന് ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പെട്ടെന്ന് പറഞ്ഞപ്പോഴാണ് നമുക്കറിയാം ഭഗവാന് 16,108 ഭാര്യമാരില്ലേ എന്ന് ചോദിച്ച് സാധാരണ ജനങ്ങൾ പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ അത് ശരിയാണല്ലോ, അതെങ്ങനെ തെറ്റല്ലേ, അങ്ങനെയല്ലേ, മഹാഭാരത യുദ്ധത്തിൽ ഭഗവാൻ ഇങ്ങനെ ചെയ്തില്ല എന്ന് വ്യക്തിപരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന് ആൻസർ കിട്ടില്ല അല്ലെ. നമുക്ക് കുറെ കാര്യങ്ങൾ പഠിക്കുമ്പോഴാണ് അതിന്റെ ആത്മീയതയും അതിന്റെ ഭഗവാൻ എന്താണെന്നൊക്കെ മനസ്സിലാക്കുകയും അപ്പൊ പിന്നെ നമുക്ക് സംസാരിക്കാനും അത് പ്രവർത്തിക്കാനുള്ള കഴിവ് വരുള്ളൂ. അതേവരെ നമ്മൾ എന്താണ് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ നമ്മൾ മാറി നിൽക്കണം. മൂന്നാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന ആരംഭവരെ കുറിച്ച് ഭഗവത് പറയും. ഈ വിഭാഗത്തിൽ 4 തരം ആൾക്കാരുണ്ട്.
വിപത്തിൽ അല്ലെങ്കിൽ ദുരിതപ്പെട്ടവർ, പണം ആവശ്യമുള്ളവർ, ജിജ്ഞാസുക്കൾ, ജ്ഞാനികൾ ഇവരെല്ലാം സേവനത്തോടെ അവരവരുടെ സ്വാർത്ഥ സമൃദ്ധിക്കായി ഭഗവാനെ ആശ്വാസം നേടുന്നു. അപ്പൊ സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും ജനറൽ ആയിട്ട് പറയുമ്പോൾ എന്താണ്, ഭഗവാന്റെ അടുത്ത് പോകുന്നത് എന്തിനാണ്? നമ്മളെ കംപ്ലൈന്റ് ബോക്സ് ഓപ്പൺ ചെയ്യാനാണ് അല്ലെ? ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനോട് അത് വേണം ഇത് വേണം എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത് തന്നെ. അവരെയും ഭഗവാൻ എന്താ കൂട്ടിയിട്ടുള്ളത്? സുഹൃത്തുക്കൾ തന്നെയാണ്. അറ്റ്ലീസ്റ്റ് ഭഗവാനോട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. നമ്മൾ അപ്പോഴും ആ ഫസ്റ്റ് ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. അവരാണ് സാധാരണ ഈ പ്രാരംഭ ഭക്തർ അല്ലെങ്കിൽ മൂന്നാമത്തെ ലാസ്റ്റ് ലെവലുള്ള ഭക്തന്മാരെന്ന് പറഞ്ഞത്. അതിൽ തന്നെ ദുഃഖമുള്ളപ്പോഴും ധനം ആവശ്യമുള്ളപ്പോഴും അതുപോലെ തന്നെ ജിജ്ഞാസുകൾ അറിയാൻ അല്ലെങ്കിൽ ജ്ഞാനികൾ ലെവലുകളൊക്കെ എന്താണ് ഈ പ്രാരംഭ ഭക്തനിൽ തന്നെയാണ് വരുന്ന പറയുന്നത്. ഇവരായാലും ആരായാലും എന്താണ്, അവർ സുഹൃത്തുക്കളുടെ കൂട്ടത്തിലാണ് പതുക്കെ. അപ്പൊ ഇത്രയും ഗ്രൂപ്പുകൾക്കാണ് ആർക്ക് ഭഗവാനെ ആഗ്രഹിക്കാനുള്ള യോഗ്യതയുള്ളൂ. ഇത്രയെങ്കിലും നമ്മൾ എത്തിയാലോ, നമുക്ക് ദുഃഖമുണ്ടെങ്കിൽ ഭഗവാനെ വിളിക്കാനുള്ള മനസ്സ് നമ്മളേക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഭക്തിയിലേക്ക് നമുക്ക് കടക്കാനേ കഴിയുള്ളൂ. അതാണ് പ്രത്യേകത. അതാണ് പറഞ്ഞ യോഗ്യതകൾ എന്ന് പറയുന്നത്. കാരണം അർജുനൻ എങ്ങനെയാണ് ഭഗവാനില് ശരണം പ്രാപിക്കാനാണ്? അർജുനൻ ഒന്നും അറിയാൻ പറ്റില്ല. എന്ത് ചെയ്യണമെന്ന് അർജുനൻ ചെയ്യാൻ പറ്റണില്ലേ? ആ ഒരു അവസ്ഥയിലാണ് ശരണാഗതി പ്രാർത്ഥിക്കണത് അല്ലെ? കുന്തിദേവിയാണ്. ആരായാലും നമുക്ക് ശ്രദ്ധിക്കാം. അപ്പൊ അവരൊക്കെ സുഹൃത്തുക്കളെ ഗ്രൂപ്പില്ല. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ അവിടെയെങ്കിലും, അതാണ് മിനിമം യോഗ്യത എന്ന് പറയുന്നത്. ഏതെങ്കിലും ആരാധനാലയത്തിൽ തന്നെ സ്വന്തം ഭൗതിക ദുഃഖത്തിന് ആശ്വാസം കിട്ടാനായി ഭഗവാനെ പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ സാമ്പത്തിക ലാഭത്തിന് അന്വേഷണത്തിന്റെ കൗതുകതയോ തൃപ്തിപ്പെടുത്താനോ വേണ്ടി ആരാധന നടത്തുന്നു. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചിലപ്പോ എന്താണ്, ആ ക്ഷേത്രം എങ്ങനെയാണോ, അവിടുത്തെ ഏരിയ എങ്ങനെയുണ്ട്, അങ്ങനെ അപ്പൊ ഒരു കൗതുകത്തിന് എന്താണ് അതിന്റെ ഉള്ളിൽ എന്താണ്, അങ്ങനത്തെ അപ്പൊ കൗതുകമാണ് ചേച്ചി പറഞ്ഞത് അല്ലെ? അതേപോലെ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും കുറച്ചും കൂടെ നമുക്ക് അവിടെ ചെന്ന് പ്രാർത്ഥിച്ച ഇന്നത് കിട്ടും, ഇങ്ങനെ ചെയ്ത ഇന്നത് കിട്ടും, ഇതൊക്കെ അങ്ങനെ വേണ്ടി പ്രാർത്ഥിക്കും അല്ലെ? ആരാധന നടത്തും. ഇതൊക്കെ ഏതാണ്? ആ താഴ്ന്ന തലവിൽ. എന്നാലും അവരെന്താണ്? സുഹൃത്തുക്കളെ കൂട്ടത്തിൽ തന്നെയാണ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അതിനെ തെറ്റ് പറയാൻ പാടില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ രീതി പറഞ്ഞു കഴിഞ്ഞാല്, കാരണം അത് ഫസ്റ്റ് ലെവൽ തന്നെയാണ്. ഭൗതികമായിട്ടും ആഗ്രഹിക്കുന്ന ഭഗവാൻ തെറ്റൊരിക്കലും പറയണില്ല. അത് തെറ്റാണ്, അത് ശരിയല്ല എന്ന് പറയണില്ല. കാരണം ആ സ്റ്റേജ് അതാണ് നമ്മളെ. ഇപ്പൊ എല്ലാ കുട്ടികൾക്കും 100 മാർക്ക് കിട്ടില്ല അല്ലെ? ചിലർക്ക് 20 കിട്ടും, ചിലർക്ക് 30 കിട്ടും. പക്ഷെ അവനെല്ലാവരും പഠിക്കാനാ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് ഭക്തിയുത സേവനങ്ങളും. ഭഗവാനെ പറ്റി പറയുമ്പോഴും പലരും പല ലെവലിൽ തന്നെയാണ്. പതുക്കെ അവര് ഉയർന്നു വന്നോളും എന്ന് പറഞ്ഞു. പക്ഷെ ട്രൈ ചെയ്യണം, പഠിക്കണം. ദൈവത്തിന്റെ ജ്ഞാനിയെയും ഈ വിഭാഗത്തിലാണ് പെടുത്തുന്നത്. ഏത്? സുഹൃത്തുക്കളുടെ കൂട്ടത്തില്. ഇവരെല്ലാം തന്നെ ശുദ്ധ ഭക്തന്മാരായുള്ള നിരന്തര സമ്പർക്കത്തിന്റെ ഫലമേ മധ്യമ ശ്രേണിയിലേക്കും ക്രമേണ ഉത്തമ ശ്രേണിയിലേക്കും ഉയർത്തപ്പെടുന്നു. അപ്പൊ എന്താണ് ഈ താഴേക്കിടയിലുള്ള സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞില്ലേ? നമ്മൾ ദുഃഖം വരുമ്പോഴും അല്ലെങ്കിൽ ധനത്തിനോ അല്ലെങ്കിൽ ജ്ഞാനിക്കോ ജിജ്ഞാസിനോ അവരെന്താണ്, അവര് നല്ലൊരു സംഘം കിട്ടുകയാണെങ്കിൽ, ഭക്തന്മാരുമായിട്ടുള്ള സംഘം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവര് മധ്യമ ശ്രേണിയിലേക്കും അതേപോലെ തന്നെ ഉത്തമ ശ്രേണിയിലേക്കും ഉയർത്തപ്പെടും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഗുരു സാധു ശാസ്ത്ര സിമ്പിൾ ആണ്. ഇതാണ് കൺസെപ്റ്റ് ഇതിൽ വരുന്നത്. ഇത് ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് നമുക്ക് ഫസ്റ്റ് ലെവലിൽ കിട്ടുന്നത് എന്താണ്? സുഹൃത്തുക്കളെ കൂട്ടത്തിലെങ്കിൽ നമ്മൾ ആദ്യം കിട്ടണം. അത് പല ജന്മങ്ങളുകൊണ്ടായിരിക്കും നമുക്ക് അങ്ങനത്തെ ആഗ്രഹം വരുന്നതും ഭഗവാൻ ആരാധിക്കാൻ കിട്ടുന്നതും ഭഗവാനിൽ ആകർഷണം വരുന്നതൊക്കെ പല കാര്യങ്ങളും നമ്മൾ പിറകിൽ ചെയ്തിട്ടുള്ള കാര്യമുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാലേ അതിനനുസരിച്ചുള്ള സിറ്റുവേഷൻസ് അത് നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എവിടേക്ക് കടക്കും? മധ്യമ ശ്രേണിയിലേക്കോ അല്ലെങ്കിൽ ഉത്തമ ശ്രേണിയിലേക്കും നമ്മൾ തീർച്ചയായിട്ടും കടന്നിരിക്കും. തുടക്കക്കാർക്ക് ഉത്തമ മാതൃകയാണ് ധ്രുവ മഹാരാജ്. അച്ഛന്റെ രാജ്യം ലഭിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം സേവനത്തിന് പുറപ്പെട്ടത് അല്ലെ? ധ്രുവ മഹാരാജന്റെ കഥ തന്നെ ഭാഗവതത്തിൽ പറയുന്നത് അത് തന്നെയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. ധ്രുവ മഹാരാജാവ് എന്താണ് ഭഗവാനെ സാക്ഷാത്കരിക്കാനോ അല്ലെങ്കിൽ ഭഗവാനെ കാണാൻ അങ്ങനത്തെ ഒന്നിനല്ല. അത് എനിക്ക് ആ രാജ്യം വേണം, അതിന് വേണം. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹം തന്നെയാണ് അവിടെ നടക്കുന്നത് അല്ലെ? അതിന് വേണ്ടിയിട്ടാണ് ശരിക്കും ധ്രുവ മഹാരാജാവ് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ എന്താണ് ശരിക്കും ഭഗവാൻ പ്രത്യക്ഷപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒടുവിൽ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടപ്പോൾ ഭൗതികമായി ഏതെങ്കിലും നേട്ടത്തിന് വേണ്ടിയുള്ള വരദാനം സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറുമായില്ല. ആ ലാസ്റ്റ് ഭഗവാനെ കാണുന്നുണ്ട്. പരിശുദ്ധി ആർജിക്കുന്നതിലൂടെ മനസ്സിലാവണം ഭൗതികത ഒന്നുമല്ല, ആത്മീയത ഭഗവാൻ തന്നെയാണ് പരിപൂർണൻ എന്ന് മനസ്സിലാവാണ് ധ്രുവ മഹാരാജാന്. ഗജേന്ദ്രന്റെ കഥയും അത് തന്നെയാണ്. ഗജേന്ദ്രൻ വിപത്തിൽപ്പെട്ടു വീഴുകയായിരുന്നു. രക്ഷിക്കാനും കൃഷ്ണൻ ഭക്തനായി തീരുകയും ചെയ്തു. അപ്പൊ എന്താണ് രക്ഷിക്കാൻ വേണ്ടിയാണ് ഗജേന്ദ്രൻ പറയുന്നത്. അങ്ങനെ ലാസ്റ്റ് ഭഗവാന്റെ ഭക്തനായി മാറുകയാണ്. ഗജേന്ദ്രൻ വിപത്തിൽപ്പെട്ട് രക്ഷിക്കാൻ കൃഷ്ണ ഭക്തനായി തീരുകയും സനകൻ, സനന്ദനൻ, സനത് കുമാരൻ തുടങ്ങിയ ജ്ഞാനികളെ അത്യന്തികമായി ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ആകർഷിക്കപ്പെട്ടു. നമുക്കറിയാം സനാതന, സനന്ദൻ, സനത് കുമാരൻ, സനകൻ എന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മാവിന്റെ പുത്രന്മാരാണ് അല്ലെ?
അവരെന്താണ് ജ്ഞാനികളായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവരെന്താണ് ലാസ്റ്റ് എന്താണ് ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചായ അവിടെ ചെന്നിട്ട് ശരിക്കും അവിടെ നിന്നാണ് ആ കഥ തുടങ്ങുന്നത്. നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത കഥ തുടങ്ങുന്നതാണ്. അവരാണ് പിന്നെ ഇവര് ആരെയാണ് ശപിച്ചത്? ആരെയാണ്? ജയവിജയന്മാരല്ലേ? ജയവിജയന്മാരെ ശപിക്കുന്നത്. പിന്നെ ജയവിജയന്മാര് ശപിച്ച് പിന്നീട് ഹിരണ്യാക്ഷു, ഹിരണ്യകശിപു, പിന്നീട് രാവണൻ, പിന്നെ അങ്ങനെ വരുന്ന കുംഭകർണൻ, അശ്വിനി ദേവന്മാര് വരുന്നില്ല അതില്. 3 യുഗങ്ങൾ തന്നെ മാറണാണ്. മനസ്സിലായി? അപ്പൊ അങ്ങനെയാണ് ഭഗവാന്റെ കഥകളൊക്കെ ഇന്റർലിങ്ക് ആണ്. അപ്പൊ ഇവിടെ ജ്ഞാനികളായിട്ട് അവര് ചെന്നിട്ട് ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ള പുഷ്പം അല്ലെങ്കിൽ ദളം സ്പർശിക്കുന്നതിലൂടെ അത് ഇത് ചെയ്യുന്നതിലൂടെയാണ് അവർക്ക് ഭഗവാനായിട്ടുള്ള ഭക്തിയുത സേവനം പവർ വീണ്ടും തിരിച്ചു കിട്ടാണ്. പവർ തിരിച്ചു കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഭക്തിയാണ്, പരിപൂർണത ഭക്തിയിലേക്ക് അവർ കടക്കാണ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും വൈകുണ്ഠത്തിൽ കടക്കണ മുന്നേ ജയവിജയന്മാര് അവര് തടയുന്നുണ്ട്. അങ്ങനെ തടഞ്ഞിട്ട് പിന്നീട് അവരെ ശപിക്കുന്നതും പിന്നെ ഓരോ യുഗങ്ങളില് ഓരോരുത്തരായിട്ട് ജനിക്കുകയാണ് അവര്. ആദ്യം ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, പിന്നെ അടുത്ത യുഗത്തില് ആരാണ്? കുംഭകർണൻ, രാവണൻ, ശിശുപാലനം, പിന്നെ ദന്തവക്രൻ അങ്ങനെ ആയിട്ട് അവര് ജനിക്കുകയാണ്. അപ്പൊ അങ്ങനെ പിന്നെ അതിനോട് ബന്ധപ്പെട്ട കഥകളാണ് വരുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താണ് ഒന്നിനോടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഒരു ആകർഷണം. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞു വന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ജ്ഞാനികൾ, അത് സനകൻ, സനത് കുമാരി, ഇവരെന്താണ് ഭഗവാനില്. അപ്പൊ അവരെന്താണ് ആ സുഹൃത്തിയുടെ ഗ്രൂപ്പിലുള്ളവരാണ്. അവര് ലാസ്റ്റ് അൾട്ടിമേറ്റ് ഭഗവാനിൽ ആകർഷിക്കപ്പെട്ടു എന്ന് പറയുന്നത്. അതുപോലെ 9:30 കഴിഞ്ഞു. ഓ ഹരേ കൃഷ്ണ. ശരി, താങ്ക് യു മാതാജി. പലർക്കും പല ആക്ടിവിറ്റീസ് ഉണ്ടാവും. ശരി, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നാളെ തുടങ്ങാം. ഇതൊന്ന് ഓർമ്മിച്ചിരിക്കും കേട്ടോ. 12ാമത്തെ സ്ലൈഡ് ആയിട്ടുണ്ട്. നാളെ എടുക്കുക ബാക്കിയുള്ളത്. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞാൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? പഠിച്ചിട്ടുള്ളതാണല്ലോ കുറെയൊക്കെ. കുറെയൊക്കെ പല അധ്യായങ്ങളിൽ നമ്മൾ പഠിച്ചു പോയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ വരുന്നത് കൂടുതലും. ഹരേ കൃഷ്ണ. ശരി, അപ്പം പരിണാം പാവനേഭ്യ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ദേവിക്ക് ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാളെ കാണാം. നാളെ എല്ലാവരും വരണം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.